Thank you.
Education in the state of Kerala. Founded in 1817 by the great visionary Reverend Benjamin Bailey, one of the first English-born CMS missionary to India, along with Joseph Fenn and Henry Baker Sr. He was part of what has been called the Travancore Trio. We welcome you all to the 207th Annual Day celebration of the CMS College High Secondary School and to bid adieu to the head of College Higher Secondary School. ദീർഘവീക്ഷിയായ റെവറൻ ബെഞ്ചമിൻ ബെയ്ലിയാൽ 1817 സ്ഥാപിതമായ വിദ്യാലയം കോട്ടയം നഗരത്തിൻ്റെ അക്ഷരദീപമായി ഇന്നും നിലനിൽക്കുന്നു. അനേകം മഹാരഥന്മാർക്ക് ജന്മം നൽകിയ വിദ്യാലയം നൂറ്റാണ്ടുകളുടെ തെളിമയോടെ 207 വർഷത്തിലേക്ക് കാലൂന്നിയിരിക്കുന്നു. ഈ സമയം ഈ വിദ്യാലയത്തിനു വേണ്ടി സമർപ്പിതമായ സേവനം നൽകിയ വിശിഷ്ട വ്യക്തിത്വങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നു. ഇത്രയും കാലം ക്ഷേമമായി വഴി നടത്തിയ ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് 207 വാർഷിക ആഘോഷത്തിലേക്കും യാത്രയയപ്പ് സമ്മേളനത്തിലേക്കും കടന്നു വന്നിരിക്കുന്ന ഏവരെയും ഹൃദ്യമായി ക്ഷണിച്ചുകൊണ്ട് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. May I request you all to remain standing for the school hymn by the school choir followed by the opening prayer by Reverend Dr. K.T. Kurianajan. See you.
നല്ലവനായ ദൈവമേ, വിശ്വസ്തനായ പിതാവേ, ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ 207-ാമത് വാർഷിക സമ്മേളനത്തിൽ ഒന്നിച്ച് പങ്കെടുക്കുന്നതായിട്ടുള്ള സമയത്ത് നന്ദിയോടും സ്തോത്രത്തോടും കൂടെ തിരുമുമ്പാകെ അടുത്തു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. 207 വർഷങ്ങൾക്കപ്പുറത്ത് കർത്താവെ, ഇതിന് തുടക്കം കുറിച്ചതായിട്ടുള്ള ബെഞ്ചമിൻ ബെയ്ലി മുതൽ ഇങ്ങോട്ടുള്ള അനേക പ്രിയപ്പെട്ടവരുടെ ദീർഘവീക്ഷണവും കഠിനാധ്വാനവും ഈ സ്കൂളിനെ ഇന്നും നിലനിർത്തിയ ദൈവകൃപയ്ക്കായി സ്തോത്രം. ഈ സ്ഥാപനത്തിൽ പഠനം പൂർത്തീകരിച്ച് രാഷ്ട്രത്തിനും സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ ഏറെ നേതൃത്വം കൊടുക്കുവാൻ അനേക ആളുകളെ ഒരുക്കിതോർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ വിവിധമായ നിലകളിൽ പ്രവർത്തിച്ച എല്ലാവർക്കായി സ്തോത്രം. കാലാകാലങ്ങളിൽ ഇതിന് നേതൃത്വം കൊടുത്തതായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ നാളുകളിൽ ഞങ്ങൾ ഈ സ്ഥാപന നേതൃത്വം കൊടുത്ത സാലി കൊച്ചമ്മയെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. താവേ, നിൻ്റെ മകൾ ഔദ്യോഗികമായി ഈ സ്ഥാനത്തു നിന്ന് ഈ വർഷം വിരമിക്കുമ്പോൾ നിൻ്റെ മകളെ ഓർത്ത് സ്തോത്രം ചെയ്യുവാൻ, തുടർന്ന് നിൻ്റെ മകളുടെ ശുശ്രൂഷകൾ ഞങ്ങളുടെ സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി തീരുവാൻ അവിടുന്ന് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ സംബന്ധിക്കുന്ന എല്ലാ അവിടുത്തെ മക്കൾക്കായി സ്തോത്രം. ഞങ്ങളുടെ മഹാടവ അധ്യക്ഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിൻ്റെ ഭരണസമിതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളോടൊപ്പം ആയിരിക്കുന്ന തോമസ് ശാമ്പൽ തിരുമേനിക്ക് വേണ്ടിയും ഞങ്ങളുടെ മാനേജരച്ഛനു വേണ്ടിയും താവേ ഞങ്ങളുടെ ജോർജ് ചെറിയാൻ അച്ഛനു വേണ്ടിയും ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർക്ക് വേണ്ടിയും മറ്റെല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം, പഠിപ്പിക്കുന്ന അധ്യാപകർക്കായി സ്തോത്രം, വിവിധ നിലകളിൽ നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. കർത്താവേ, അനേകരുടെ ചോരയും നീരും ഒക്കെയാണല്ലോ ഈ സ്കൂളിന് അനുഗ്രഹമായി തീർന്നിട്ടുള്ളത്. അത് കർത്താവേ ഞങ്ങൾ നന്ദിയോടെ ഓർത്ത് ഞങ്ങളെ തന്നെ ഒരു പ്രാവശ്യം കൂടെ അവിടുത്തെ കരങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിക്കുവാൻ നീ അവിടുന്ന് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നും ഈ സ്ഥാപനത്തെ അവിടുന്ന് ഉപയോഗിക്കണമേ. ഇന്ന് നടത്തപ്പെടുന്നതായിട്ടുള്ള ഈ സമ്മേളനത്തിൽ തിരുസാന്നിധ്യം കൂടെ ഇരിക്കണമേ. നടത്തപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഏറെ അനുഗ്രഹത്തിന് മുഖാന്തരമാക്കി തീർക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കൃപയോടെ കേൾക്കണമേ. ആമേൻ. കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ആനുവൽ ഡേ പ്രോഗ്രാമുകൾ ഇവിടെ ആരംഭിക്കുകയാണല്ലോ. CMS മിഷണറിമാരാൽ സ്ഥാപിതമായ ചരിത്രമുറങ്ങുന്ന CMS ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 207-ാമത് വാർഷികവും 33 വർഷത്തെ വിജയകരമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സാലി ജേക്കബ് ടീച്ചറിൻ്റെ റിട്ടയർമെൻറ്റും ആണല്ലോ ഇന്ന് നൽകുന്നതിനാണല്ലോ നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ സമയത്ത് സങ്കീർത്തനം 103:2, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും ഒരു നാളും മറക്കരുത്. ഒരു ആനുവൽ ഡേ കൂടി നമുക്ക് സന്തോഷത്തോടെ കൂടുവാൻ ഇട തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മുടെ ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് നമ്മുടെ ലോക്കൽ മാനേജർ റെവറൻ ജോർജ് ചെറിയാൻ അച്ഛനാണ്. അച്ഛനെ സന്തോഷപൂർവ്വം ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മികച്ച വേദപണ്ഡിതനും വാക്മികിയുമായ റൈറ്റ് റെവറൻ തോമസ് സാമുവേൽ തിരുമേനിയാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിനും അനുഗ്രഹ പ്രഭാഷണം നൽകുന്നതിനുമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തിരുമേനി സന്തോഷപൂർവ്വം കടന്നു വന്നിരിക്കുന്നു. തിരുമേനിയെ ഹാർദവുമായി മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ റീജിയണൽ ഡയറക്ടർ ശ്രീമതി KR ഗിരിജ മാഡം, മാഡത്തെ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒപ്പം നിന്ന് നമ്മളോട് കൂടെ പ്രവർത്തിക്കുന്ന നമ്മുടെ കോർപ്പറേറ്റ് മാനേജർ അച്ഛൻ സുമോത് സി ചെറിയാൻ അച്ഛനെ മീറ്റിങ്ങിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മീറ്റിങ്ങിൽ കടന്നു വന്ന് അനുഗ്രഹപൂർണമായി പ്രാർത്ഥിച്ച് മീറ്റിംഗ് ആരംഭിച്ച റെവറൻ ഡോക്ടർ കെ ടി കുര്യൻ അച്ഛനെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവസ്നേഹത്തിൽ നിന്ന് ബലം പ്രാപിച്ച് 33 വർഷം വളരെ മികവുറ്റ രീതിയിൽ തന്നെ തൻ്റെ സേവനം പൂർത്തിയാക്കുന്ന പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ സാലി ജേക്കബ് ടീച്ചറിനെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൊച്ചമ്മയുടെ ബ്രദർ സിസ്റ്റർ അവർ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട പേരൻസ്, പി ടി അംഗങ്ങൾ, അവരെ എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കടന്നു വന്ന എല്ലാ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങളെയും ഈ മീറ്റിങ്ങിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. ആശംസകൾ അറിയിക്കാനായി എത്തിച്ചേർന്ന ശ്രീമതി ബിൻസി സെബാസ്റ്റ്യൻ, കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ, മാഡത്തെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ കെ ശങ്കരൻ അവരെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാർഡ് കൗൺസിലർ പി ആർ സോന മാഡത്തെ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പി ടി എ പ്രസിഡന്റ് ശ്രീ സക്കീർ ചെങ്ങമ്പള്ളി സാറിനെ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാനേജ്മെന്റ് കമ്മിറ്റി കൺവീനർ ശ്രീ കോരാസി എബ്രഹാം സാറിനെ മീറ്റിംഗിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി വത്സമ്മ കുര്യൻ കൊച്ചമ്മയെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി ശ്രീ നവീൻ കുമാർ എം മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തക ശ്രീമതി മിനി പി പോൾ ടീച്ചറിനെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ ചെയർപേഴ്സൺ കുമാരി ആര്യ കൃഷ്ണയെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി. താങ്ക് യു ടീച്ചർ. ഹെഡ് മാസ്റ്റർ ശ്രീ ജോർജ് വർഗീസ് സാർ, കൃത്യമായ നിരീക്ഷണത്തോടെ, കർമ്മനിരതമായ നേതൃത്വത്തോടെ കോട്ടയം സി എം എസ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ 2023-24 അധ്യയന വർഷത്തെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി സാറിനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. വാർഷിക റിപ്പോർട്ട് 2023-24 വർഷം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന സി എം എസ് മിഷണറിമാരിൽ പ്രമുഖനും മലയാളം അച്ചടിയുടെ പിതാവുമായ റവറൻ ബെഞ്ചമിൻ ബെയ്ലി 1817 സ്ഥാപിച്ച ഗ്രാമർ സ്കൂളാണ് ഇന്നത്തെ സി എം എസ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂൾ. 206 വർഷത്തെ സേവന പാരമ്പര്യവുമായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ പൈതൃക സ്ഥാപനമായി ഇന്നും പ്രൗഢിയോടെ തലമുറകൾക്ക് അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. ഈ കാലം അത്രയും അനുഭവിച്ച ദൈവീയ നന്മകൾക്കായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം കരയേറ്റിക്കൊണ്ട് 2023-24 അധ്യയന വർഷത്തെ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുന്നു. 2023-2024 അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 850 കുട്ടികൾ പഠിക്കുന്നു.
പ്രിൻസിപ്പലായി ശ്രീമതി ഡോക്ടർ സാലി ജേക്കബും ഹെഡ്മാസ്റ്ററായി ശ്രീ ജോർജ് വർഗീസും സേവനം അനുഷ്ഠിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സ്റ്റാഫായി 20 പേരും ഹൈസ്കൂൾ വിഭാഗത്തിൽ സ്റ്റാഫായി 24 പേരും പ്രവർത്തിക്കുന്നു. രാവിലെ 8:45 പ്രാർത്ഥനയോടുകൂടി സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. 2022-23 അധ്യയന വർഷത്തെ സ്കൂൾ വാർഷികാഘോഷം ഏറെ ഭംഗിയായി നടത്തപ്പെട്ടു. വാർഷിക ആഘോഷത്തോടൊപ്പം നടത്തപ്പെട്ട യാത്രയയപ്പ് സമ്മേളനത്തിൽ ദീർഘകാലം ഈ സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപികമാരായിരുന്ന ശ്രീമതി ആനിമോൾ കുര്യൻ, ശ്രീമതി സുജാ ശോശ തോമസ് എന്നിവർക്ക് ഉചിതമായ യാത്രയയപ്പ് നൽകി. ഈ സമ്മേളനത്തിൽ സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് ജോർജ് ചെറിയാൻ അധ്യക്ഷനായിരുന്നു. ബഹുമാനമുള്ള കോട്ടയം MLA ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തത് സി എം എസ് സ്കൂൾ കോർപ്പറേറ്റ് മാനേജർ റവറന്റ് സുമോസ് സി ചെറിയാൻ അച്ഛനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ഡോക്ടർ സാലി ജേക്കബ്, ഹെഡ്മാസ്റ്റർ ശ്രീ ബിനോയ് പി ഈപ്പൻ, PTA പ്രസിഡന്റ് ശ്രീ സക്കീർ ചങ്ങമ്പള്ളി എന്നിവർ ഈ പ്രോഗ്രാമിൽ സന്നിഹിതരായിരുന്നു. പ്രവേശനോത്സവം 2023-24 June 1 പ്രവേശനോത്സവത്തിൽ സ്കൂൾ ലോക്കൽ മാനേജർ അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർ ശ്രീമതി ഡോക്ടർ സോന, PTA പ്രസിഡന്റ് ശ്രീ സക്കീർ ചങ്ങമ്പള്ളി, സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി സാലി ജേക്കബ്, HM ജോർജ് വർഗീസ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളോടെ പ്രവേശനോത്സവം വർണ്ണാഭമാക്കി നവാഗതരായ കുട്ടികൾക്ക് മധുരം നൽകിക്കൊണ്ടാണ് സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തത്. എൻഡോമെൻ്റ് സമർപ്പണം. ശ്രീ VWW ചാണ്ടി വാഗനാട്ട്, എൻഡോമെൻ്റ്. നമ്മുടെ ഹൈസ്കൂളിൽ പഠിച്ച് ഹയർ സെക്കൻഡറിയിൽ പഠനം തുടരുകയും മികച്ച പഠന നിലവാരം പുലർത്തുകയും ചെയ്യുന്ന 2 കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡാണ് ഈ അവാർഡ് സ്പോൺസർ ചെയ്തത്. നമ്മുടെ മുൻ അധ്യാപകനായിരുന്ന ശ്രീ VW ചാണ്ടി സാറിൻ്റെ മകനായ ശ്രീ ജോർജ് ചാണ്ടി വാഗനാട്ട് അവറുകളാണ്. അതോടൊപ്പം ഹൈസ്കൂളിന് ഒരു വാട്ടർ കൂളറും അദ്ദേഹം സംഭാവനയായി നൽകി. പ്രിയപ്പെട്ട കുടുംബത്തോടുള്ള നന്ദി സ്നേഹവും സ്കൂളിൻ്റെ പേരിൽ അറിയിക്കുന്നു. സ്കൂൾ PTA 26/7/2023 സ്കൂൾ ജനറൽ ബോഡി കൂടുകയും അന്നേ ദിവസം മുഖ്യാതിഥിയായി ശ്രീ സി ജോൺ, ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് നാർക്കോട്ടിക്സ് സെൽ കോട്ടയം, മുഖ്യ സന്ദേശം നൽകുകയും ചെയ്തു. ഈ മീറ്റിംഗിൽ വെച്ച് പുതിയ വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുകയും ശ്രീ സക്കീർ ചങ്ങമ്പള്ളി PTA പ്രസിഡൻ്റായുള്ള ഭരണസമിതി ചുമതല ഏൽക്കുകയും ചെയ്തു. സ്കൂളിൻ്റെ സമഗ്രമായ പുരോഗതിക്കായി PTA പ്രവർത്തിക്കുന്നത് ഏറ്റവും ശ്ലാഘനീയമാണ്. PTA ജനറൽ ബോഡി സമ്മേളനത്തിൽ വെച്ച് LSS USS വിജയികളെ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി. ലോക്കൽ മാനേജർ റവറന്റ് ജോർജ് ചെറിയാൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനായി പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നു. കൺവീനറായി ശ്രീ കോര സി എബ്രഹാമും ശ്രീ റോയി MV, ശ്രീ റോയി സി മാണി എന്നിവർ കമ്മിറ്റി അംഗങ്ങളായും പ്രവർത്തിക്കുന്നു. സ്റ്റാഫ് റിട്രീറ്റ്. 2023 June 17 ലോക്കൽ മാനേജർ റവറന്റ് ജോർജ് ചെറിയാനച്ഛൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയോടെ കൂടി ആരംഭിച്ചു. പ്രസ്തുത സമ്മേളനത്തിലെ മുഖ്യ സന്ദേശം നൽകിയത് CMS കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് സി ജോഷുവ സാറായിരുന്നു. SRG പ്രവർത്തനങ്ങൾ. സ്കൂളിൻ്റെ അക്കാദമിക പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അക്കാദമിക കലണ്ടർ പ്രകാരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി എല്ലാ മാസങ്ങളിലും SRG മീറ്റിംഗ് നടത്തപ്പെടുന്നു. പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നതിലും SRG മീറ്റിംഗ് സജീവമായി പ്രവർത്തിക്കുന്നു. SRG കൺവീനർമാരായി ശ്രീമതി മോൾസി മറിയാമ മാത്യുവും ശ്രീമതി ആഷ്ലി VThomas പ്രവർത്തിക്കുന്നു. സ്റ്റാഫ് കൗൺസിൽ. സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സീനിയർ അസിസ്റ്റൻ്റായി ശ്രീമതി നാൻസി രാജൻ ടീച്ചർ ചുമതല വഹിക്കുന്നു. സ്റ്റാഫ് സെക്രട്ടറിമാരായി ശ്രീ തോമസ് പി ജോണും ശ്രീമതി സൂസൻ കെ എബ്രഹാമും പ്രവർത്തിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രിൻസിപ്പൽ ശ്രീമതി ഡോക്ടർ സാലി ജേക്കബിൻ്റെ നേതൃത്വത്തിൽ ശ്രീമതി കവിത ഐസക് സീനിയർ അസിസ്റ്റൻ്റായും ശ്രീമതി അഞ്ജു ആനി ഉമ്മൻ സ്റ്റാഫ് സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം June 21 നടത്തപ്പെട്ടു. ചലച്ചിത്ര പിന്നണി ഗായകനായ ശ്രീ നിശാന്ത് പത്മനാഭൻ മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ വിദ്യാരംഗം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ കലോത്സവം, ജില്ലാ കലോത്സവം
എന്നിവയിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർ വ്യക്തമായ മികവ് പുലർത്താനായിട്ട് സഹായിച്ചു. കൺവീനർമാരായി ശ്രീമതി ഡെറ്റിമോൾ പി ജെയും ശ്രീമതി സീപ അനു ജോർജും ചുമതല വഹിക്കുന്നു. ലൈബ്രറി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ആചരണീയായ ഡോക്ടർ സാലി ജേക്കബ്, സി എം എസ് ഹൈസ്കൂളിൻ്റെ ഹെഡ്മാസ്റ്റർ ആയിരിക്കുന്ന ശ്രീ ജോർജ് വർഗീസ്, അത്രയും ആദരണീയനായ നമ്മുടെ ഈ സ്കൂളിൻ്റെ ലോക്കൽ മാനേജർ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷനുമായ റവറൻഡ് ജോർജ് ചെറിയാൻ അച്ഛൻ, വേദിയിൽ ഭൂഷണായിരിക്കുന്ന ബഹുമാനപ്പെട്ട റവറൻഡ് ഡോക്ടർ കെ ടി കുര്യൻ അച്ഛൻ, റവറൻഡ് കോർപ്പറേറ്റ് മാനേജർ റവറൻഡ് സുമോ സി ചെറിയൻ അച്ഛൻ, ഇന്നത്തെ നമ്മളുടെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന ഈ സ്കൂളിൽ നിന്ന് സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഡോക്ടർ സാലി ജേക്കബ് കൊച്ചമ്മ, സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്റർ ശ്രീ ജോർജ് വർഗീസ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, മുൻ പ്രിൻസിപ്പൽസ്, പ്രഥമ അധ്യാപകന്മാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, മാതാപിതാക്കൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, ഈ യോഗത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ 207th വാർഷിക സമ്മേളനത്തിൽ എനിക്ക് വന്ന് പങ്കെടുക്കുവാൻ അവസരമുണ്ടായതിൽ സന്തോഷമുണ്ട്. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച സ്കൂളിൻ്റെ ഭാരവാഹികളോട് എല്ലാവരോടുമുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ,
ഇതിനു മുമ്പ് ഇവിടെ പഠിച്ച കുട്ടികൾ, പഠിപ്പിച്ച അധ്യാപകർ, നിങ്ങൾ എല്ലാവരും ഒരർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. നമ്മളുടെ ഡയസിസിലെ മാത്രമല്ല, ഈ ദേശത്തെ വളരെ പുരാതനമായ വിശിഷ്ടമായ ഒരു സ്കൂളാണ് നമ്മുടെ ഈ സ്കൂൾ, CMS കോളേജ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ പഠിക്കുവാനൊരു അവസരമുണ്ടായത് നിശ്ചയമായും ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല, കാരണം ഞാൻ ജനിച്ച് വളർന്നത് തിരുവല്ലയിലാണ്. എന്നാൽ ഞാൻ അവിടെയും ഞാൻ പഠിച്ചത് നമ്മുടെ ഒരു CMS സ്കൂൾ തന്നെയാണ്. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുവാനും പഠിപ്പിക്കാനും അവസരമുണ്ടായത് ഇവിടെ സേവനം ചെയ്തവർക്കും പഠിച്ചവർക്കും. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട അനുഗ്രഹീതമായ, നിങ്ങളെ വളർത്തിയ, അതിന് സഹായകരമായ ഒരു അനുഭവമായിരുന്നു. ഇന്ന് മുഖ്യമായി ഈ സ്കൂളിൽ നിന്ന് 33 വർഷത്തെ സേവനത്തിന് ശേഷം ഇവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ സാലി ജേക്കബ് കൊച്ചമ്മ, കൊച്ചമ്മയുടെ നല്ല വാക്കുകൾ പറയുവാനും ആശംസകൾ അർപ്പിക്കുവാനുമുള്ള ഒരവസരം കൂടെയാണല്ലോ. ഞാൻ ഈ അവസരം അതിനും ഉപയോഗിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ജോർജ് ചെറിയാൻ അച്ഛനെ സൂചിപ്പിച്ചതുപോലെ ഒരു ഈ ഡയസിസിലെ പ്രഗത്ഭനായ ഒരു വൈദികൻ്റെ മകളായി ജനിച്ചു, പിന്നീട് ഒരു വൈദികൻ്റെ ഭാര്യയായി കുടുംബജീവിതം ആരംഭിച്ചു. ഡയസിസിലെ വിവിധ സ്കൂളുകളിൽ പഠിപ്പിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത പ്രിയ കൊച്ചമ്മയുടെ ജീവിതാനുഭവം കൊച്ചമ്മയെ കൊച്ചമ്മയാക്കി തീർത്തു എന്നാണ് എൻ്റെ ഒരു ചിന്ത. കാരണം പ്രിയ സാലിക്കൊച്ചമ്മയുടെ ആ വ്യക്തിത്വത്തിൻ്റെ രൂപീകരണത്തിന് ആ കുടുംബ പാരമ്പര്യവും ഒക്കെ സഹായകരമായി എന്ന് ഞാൻ കരുതുന്നു. വളരെ ദീർഘവർഷങ്ങളിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള കൊച്ചമ്മയുടെ സേവനം നന്ദിയോടുകൂടെ ഓർക്കുന്നു. ഈ ഡയസിസിൻ്റെ ചുമതല വഹിക്കുന്ന, ഇപ്പോൾ കോർപ്പറേറ്റ് മാനേജറായി സേവനം ചെയ്യുന്ന ശ്രീ സുമോദ് അച്ഛൻ, റവറൻ സുമോദ് അച്ഛൻ, നിശ്ചയമായും മഹായിടവയ്ക്ക് വേണ്ടി കൊച്ചമ്മയോട് നന്ദി പറയുന്നതായിരിക്കും എന്ന് എനിക്കറിയാം. എങ്കിലും ഞാനും നിങ്ങളോടെല്ലാവരോടും ചേർന്ന് കൊച്ചമ്മയുടെ സ്തുത്യർഹമായ സേവനത്തെ നന്ദിയോടെ ഓർക്കുകയും ബഹുമാനമുള്ള താല്പര്യം പ്രിയ കൊച്ചമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപികയായിരിക്കുവാനായിട്ടുള്ള പ്രാഥമിക ക്വാളിഫിക്കേഷൻ അതിൽ തൃപ്തിപ്പെടാതെ കൂടുതൽ അറിയണം, പഠിക്കണം, എഴുതണം എന്നൊക്കെയുള്ള ചിന്ത കൊച്ചമ്മയ്ക്കുണ്ടായി. തൽഫലമായി കൂടുതൽ വായിക്കുകയും പഠിക്കുകയും അങ്ങനെ PhD കരസ്ഥമാക്കുകയും ചെയ്തു. അത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. നമ്മളൊക്കെ ഒരുപക്ഷെ ഒരു ഡിഗ്രി സമ്പാദിച്ച് ഒരു ജോലി കിട്ടിയതിന് ശേഷം നമ്മുടെ പഠനം അവിടെ നിർത്തുക ഒരു സാധാരണ കാര്യമായി ചിലപ്പോൾ കാണാറുണ്ട്. എന്നാൽ കൊച്ചമ്മ അങ്ങനെ ആയിരുന്നില്ല, തൻ്റെ പഠനം തുടർന്നു. കൊച്ചമ്മയുടെ PhD ഡിസർട്ടേഷന് അത് അച്ചടിച്ചൊരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ പ്രകാശനത്തിന് ഇവിടെ ഞാനും ഉണ്ടായിരുന്നു.
വളരെ ആഴമായി നമ്മളുടെ സഭാമാസിക ജ്ഞാനേക്ഷരത്തെ കുറിച്ചൊക്കെ നല്ല അന്വേഷണം നടത്തി, റിസർച്ച് നടത്തി, വളരെ മറ്റ് സ്കോളേഴ്സിനൊക്കെ പഠിക്കുവാനും വായിക്കുവാനും പറ്റിയ ഒരു നല്ല പി എച്ച് ഡി ഡിസർട്ടേഷനായിട്ട് കൊച്ചമ്മ എഴുതി. അതുകൊണ്ട് തന്നെ കൊച്ചമ്മയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആ കൊച്ചമ്മയുടെ എഴുതിയ പുസ്തകം വായിച്ചിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ വായിക്കണം. അത് ഞാൻ കൊച്ചമ്മയുടെ ആ താല്പര്യത്തെ, അക്കാഡമിക് ഇൻട്രസ്റ്റിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. 33 വർഷത്തെ സേവനത്തിന് ശേഷം കൊച്ചമ്മ വിരമിക്കുകയാണ്. ഇനിയും എന്ത് ചെയ്യും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഈ സമയത്ത് നിത്യസ്വസ്ഥതയിലേക്ക് പ്രവേശിച്ച ജേക്കബ് ജോൺസനെ ഞാൻ ഓർക്കുന്നു. ഈ ഡിസർട്ടേഷനൊക്കെ എഴുതാനായിട്ട് കൊച്ചമ്മയ്ക്ക് വലിയ സപ്പോർട്ട് അച്ഛനായിരുന്നു. അച്ഛന്റെ ആ വലിയ എൻകറേജ്മെന്റ്, പ്രോത്സാഹനം കൊച്ചമ്മയ്ക്കുണ്ടായി. എന്നാൽ ഈ സമയത്ത് അച്ഛൻ നമ്മളോട് ഇല്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. സുന്ദരിയേവാ പെണ്ണിലവേവാ എൻ ജീവതാളം നീ പ്രണയിനിയോ, നീലരാവിലെ സ്നേഹവീതിയിൽ മമതോഴിയായിവാ പ്രിയമയിയോ. അന്നൊരിക്കലെന്നോ കണ്ട നാളിലെന്നെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാൻ. സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളം നീ പ്രണയിനിയോ. കേൾക്കാൻ കാത്തിരിക്കും എന്റെ ഹൃദയം നിനക്കു മാത്രം, നിനക്ക് മാത്രമായി. സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളം നീ പ്രണയിനിയോ. നീലരാവിലെ സ്നേഹവീതിയിൽ മമതോഴിയായിവാ പ്രിയമയമയോ. കാണുമെന്റെ പുതുവസന്തമേ നിറത്തിങ്കൾ ചിരിയാൽ എന്നരികിൽ വരില്ലേ.
പുലർക്കാലം വിരിയുമ്പോൾ ഇന്നും നിന്മുഖം അറിയാതെ ഓർമ്മയിലോ മധുര നൊമ്പരം പച്ച നിര താഴ്വാരം പുൽക്കും വനമേ ചിങ്ങോളം കഥ ചൊല്ലും കായൽ കരയേ മിന്നും കരിവള ചാർത്തി പോകുമെന്ന് അനുരാഗിയ കണ്ടോ എന്നുയിരേ എവിടെ നിസ്സഖി സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനി നീലരാവിലെ സ്നേഹവീതിയിൽ മമതോഴിയായി വാ പ്രിയമയുമയോ അന്നൊരിക്കലെന്നോ കണ്ട നാളിതെൻ്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാനോ സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനി സമ്മേളനത്തിലും യാത്രയപ്പ് സമ്മേളനത്തിനും അധ്യക്ഷനായിരിക്കുന്ന ഈ സ്കൂളിൻ്റെ ലോക്കൽ മാനേജർ റവറൻ ജോർജ് ചെറിയാനച്ചൻ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ച എത്രയും ബഹുമാനവും സ്നേഹവുമുള്ള റൈറ്റ് റവറൻ തോമസ് ശാമുൽ തിരുമേനി, ഇന്ന് ഈ സമ്മേളനത്തിലെ മുഖ്യ സന്ദേശം നൽകുന്ന ഹയർ സെക്കൻഡറി വിഭാഗം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ബഹുമാനമുള്ള ശ്രീമതി കെ ആർ ഗിരിജ മാഡം, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയമുള്ളവരെ, സദസ്സിൽ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് കടന്നു വന്നിരിക്കുന്ന പൂർവ അധ്യാപകർ, പൂർവ വിദ്യാർത്ഥികൾ, വിവിധ സ്കൂളുകളിൽ വിവിധ നിലകളിൽ ചുമതല നിർവഹിച്ചവർ, പി ടി എ പ്രസിഡൻറ്റ്, പി ടി എ അംഗങ്ങൾ, പ്രിയമുള്ള മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, ഇന്ന് ഈ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് യാത്രയപ്പ് നൽകുന്ന എത്രയും ബഹുമാനവും സ്നേഹവുമുള്ള കോളേജ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സാലി ജേക്കബ് ടീച്ചർ, സാലി കൊച്ചമ്മയുടെ കുടുംബാംഗങ്ങൾ, ജേക്കബ് സാർ, നിർവഹിച്ച അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ച റെവറൻ തോമസ് ശാമുവേൽ അച്ഛൻ, ഇവിടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്ത റെവറൻ സുമോദ് സി ചെറിയാനച്ഛൻ, പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ സാലി ജേക്കബ് ടീച്ചർ, എച്ച് എം ശ്രീ ജോർജ് വർഗീസ് സാർ, ഇവിടെ സ്വാഗതം ആശംസിച്ച സീനിയർ അസിസ്റ്റൻ്റ് ശ്രീമതി കവിത ഐസക്ക്, കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിൻസി സെബാസ്റ്റ്യൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ കെ ശങ്കരൻ,
വാർഡ് കൗൺസിലർ ഡോക്ടർ പി ആർ സോന, പി ടി എ പ്രസിഡൻറ്റ് ശ്രീ സക്കീർ ചങ്ങമ്പള്ളി, മാനേജ്മെൻറ്റ് കമ്മിറ്റി കൺവീനർ ശ്രീ കോര സി എബ്രഹാം, സഹപ്രവർത്തകർ ശ്രീമതി വത്സമ്മ കുര്യൻ, പൂർവ്വ വിദ്യാർത്ഥി ശ്രീ നവീൻ കുമാർ, സഹപ്രവർത്തകയായ ശ്രീമതി മിനി പി പോൾ. അലങ്കരിക്കുന്ന ബഹുമാനമുള്ള ജോർജ് ചെറിയാനച്ചൻ, സി എസ് ഐ മധ്യകേരള മുൻ ബിഷപ്പ് റൈറ്റ് റെവറൻഡ് തോമസ് സാമുവൽ, കോർപ്പറേറ്റ് മാനേജർ ബഹുമാനപ്പെട്ട റെവറൻഡ് സുമോത് സി ചെറിയാൻ, ആർ ഡി ഡി ആയി പ്രവർത്തിക്കുന്ന ശ്രീമതി കെ ആർ ഗിരിജ, പി ടി എ പ്രസിഡൻ്റ് ശ്രീ സക്കീർ ചങ്ങമ്പള്ളി, ഹെഡ് മാസ്റ്റർ ശ്രീ ജോർജ് വർഗീസ്, ഇന്ന് യാത്ര അയപ്പ് നൽകപ്പെടുന്ന സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീമതി സാലി ജേക്കബ്, വിശിഷ്ട അതിഥികളെ
അധ്യാപകരെ, വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ മാനേജിംഗ് കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ സാലി കൊച്ചമ്മയെ ഒത്ത് പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. ആയതിനാൽ വളരെ അടുത്ത് നിന്ന് സ്കൂളിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചു. മിതഭാഷിണി ആണെങ്കിലും സ്കൂളിൻ്റെ ഭരണം വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ കൊച്ചമ്മയ്ക്ക് സാധിച്ചു. ടീച്ചിങ് നോൺ ടീച്ചിങ് സ്റ്റാഫിനും കൊച്ചമ്മ പ്രിയങ്കരിയായിരുന്നു. വർഷക്കാലം രോഗശയ്യയിലായിരുന്ന അച്ഛനെ പരിചരിക്കുന്നതിനൊപ്പം യാതൊരു വീഴ്ചയും കൂടാതെ സ്കൂളിൻ്റെ ഭരണം വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ സാലി കൊച്ചമ്മയ്ക്ക് സാധിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു അതിശക്തിയുമില്ല. സ്കൂളും പരിസരവും എപ്പോഴും വൃത്തിയായി കിടക്കണമെന്ന് കൊച്ചമ്മ ആഗ്രഹിച്ചിരുന്നു. കൊച്ചമ്മയുടെ നിർദ്ദേശപ്രകാരം ചെയ്ത ഏതാനും കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. വളരെ മോശമായ അവസ്ഥയിലായിരുന്ന സ്കൂൾ ചാപ്പൽ സീലിംഗ് ചെയ്ത് റീവയറിങ് നടത്തി, പൊട്ടിയ ഓടുകൾ മാറി, ലീക്കേജ് പരിഹരിച്ച് മനോഹരമാക്കി. ശോചനീയമായ അവസ്ഥയിലായിരുന്ന ക്ലാസ് മുറികൾ സീലിംഗ് ചെയ്ത് ടൈല് വിരിച്ച് സീലിംഗ് ഫാനുകൾ ഘടിപ്പിച്ച് പ്രസന്റബിളാക്കി. അപകടകരമായ അവസ്ഥയിൽ വളർന്നിരുന്ന പാഴ്മരങ്ങൾ വെട്ടി പരിസരവാസികളുടെ പരാതികൾ പരിഹരിച്ച് ഇങ്ങനെ ചെറുതും വലുതുമായ പല പുനരുദ്ധാരണ പ്രവൃത്തികളും കഴിഞ്ഞ 3 വർഷങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കുവാൻ സാധിച്ചു. ഞാനും റിട്ടയർ ചെയ്തൊരു വ്യക്തിയാണ്. പള്ളി, സ്കൂൾ, YMCA മുതലായ സ്ഥാപനങ്ങളിൽ പ്രവർത്തന നിരതനായിരിക്കുന്നത് കൊണ്ട് എൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു. അതുപോലെ കൊച്ചമ്മയും മറ്റ് പ്രവർത്തന മേഖലകൾ കണ്ടെത്തി സമയം ഫലപ്രദമായി ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്തണം. റിട്ടയർമെൻ്റ് എന്ന് പറയുന്നത് മറ്റൊരു ലോകത്തിൻ്റെ കിളിവാതിലാണ്. യാതൊരാശങ്കയും കൂടാതെ ഇപ്പോൾ ദൈവം നൽകിയിരിക്കുന്ന മഹാ ഇടവക സ്ത്രീജന സഖ്യത്തിൻ്റെ സെക്രട്ടറി എന്ന സ്ഥാനത്തിരുന്ന് ധാരാളം കാര്യങ്ങൾ ചെയ്യുവാൻ കൊച്ചമ്മയ്ക്ക് സാധിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ടാലന്റുകൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ കൂടുതൽ അവസരങ്ങൾ ദൈവം നമുക്ക് നൽകും. ഇത് എൻ്റെ അനുഭവമാണ്. പാർട്ടിങ് ഈസ് ഓൾവേസ് പെയിൻഫുൾ. സാലി കൊച്ചമ്മ സ്കൂൾ വിട്ടു പോകുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. ഏറ്റവും സമ്പൂർണവും സൗഭാഗ്യകരവുമായ ഒരു റിട്ടയർമെൻ്റ് ലൈഫ് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ദൈവം കൊച്ചമ്മയെയും കുടുംബത്തെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. താങ്ക് യു സർ. ശ്രീമതി വത്സമ കുര്യൻ. അധ്യാപകരെ, ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിശ്രമജീവിതത്തിലേക്ക് പോകുന്ന ഡോക്ടർ സാലി ജേക്കബ് കൊച്ചമ്മ, കൊച്ചമ്മയുടെ ബന്ധുജനങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ഈ സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കുവാനും എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതയും സഹപ്രവർത്തകയുമായിരുന്ന സാലി ജേക്കബ് കൊച്ചമ്മയെക്കുറിച്ച് ഏതാനും നല്ല വാക്കുകൾ പറയുവാൻ ഒരവസരം തന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദൗത്യം എന്നെ ഏൽപ്പിച്ച, എന്നെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയും എന്നെ ക്ഷണിക്കുകയും ചെയ്ത കൊച്ചമ്മയോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠരും പ്രഗത്ഭരുമായ അനേകം അധ്യാപകരോടൊപ്പം, എത്രയോ അധ്യാപകരോടൊപ്പം കൊച്ചമ്മ പഠിപ്പിച്ചെങ്കിലും എന്നെ ഈ ദൗത്യത്തിലേക്ക് കൊച്ചമ്മ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടെന്ന് ഞാൻ അത്ഭുതപ്പെട്ടെങ്കിലും പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ ഇതൊരു നിയോഗവും നിമിത്തവുമായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. കാരണം പലതുണ്ട്. ഒന്നാമതായി, ഞങ്ങൾ രണ്ടുപേരും ഒരേ ദേശവാസികളാണ്. അടൂരിന് സമീപം KP റോഡിന് ഇരുവശവുമായിട്ടാണ് ഞങ്ങളുടെ സ്വദേശം.
കുന്നിടയും ഏഴംകുളവും. എന്നാൽ CSI സഭയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ പരിചയവും ബന്ധുവും. കാരണം കൊച്ചമ്മ ജന്മന CSI സഭാംഗവും ഞാൻ ഓർത്തഡോക്സ് സഭയിൽ ജനിച്ച് വിവാഹത്തോടെ CSI എന്ന തായ്തടയിൽ ബഡ് ചെയ്ത് ചേർക്കപ്പെട്ട ആളുമാണ്. രണ്ടാമതായിട്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ട് വൈദികരുടെ ഭാര്യമാരാണ്. വൈദികരുടെ ഭാര്യമാരാകുമ്പോൾ പലപ്പോഴും ഞങ്ങൾ ഒന്നിക്കാറുണ്ട്, ഒന്നിക്കേണ്ടതുണ്ട്. മധ്യകേരള മഹായടവ സ്ത്രീജനസഖ്യത്തിൻ്റെ 3 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന കോൺഫറൻസിൽ ബഹുമാനപ്പെട്ട അഭ്യന്ന തോമസ് ശാമൽ തിരുമേനിയുടെ കൊച്ചമ്മയുടെ നിർദ്ദേശപ്രകാരം പല പ്രോഗ്രാമുകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളത് ഇത്തരുണത്തിൽ ഓർക്കുകയാണ്. ഓരോ വർഷത്തെയും തീം അനുസരിച്ചുള്ള ഗാനങ്ങൾ രചിച്ച് ഈണം നൽകി പാടി പഠിപ്പിച്ച് ആ കാലങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളതൊക്കെ ഓർക്കുകയാണ്. ആരാധനകൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളതും കൾച്ചറൽ ടൂർ പ്രോഗ്രാമുകൾ ക്രമീകരിച്ചിട്ടുള്ളതും പഠിപ്പിച്ച് കുറെ അധ്യാപകരും സാറിനെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ എന്റെ ക്ലാസ് എടുക്കുന്നതായിരിക്കും ചോദിക്കുക. അതായത് മൂവായിരത്തോളം ക്ലാസ് എടുക്കുന്നുണ്ട്. ജയിലുള്ള വർക്കറും പോലീസുകാർക്കും പട്ടാളക്കാരും ബിസിനസ്സുകാർക്കും സെയിൽസ്മാൻമാർക്കും ഒക്കെ എടുക്കുന്നുണ്ട്. യൂട്യൂബിൽ 3 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. നവീൻ ഇൻസ്റ്റൈസ് നേരത്തെ മാഡം പറഞ്ഞ റീ പ്രോഗ്രാം സപ്പോർട്സ് നവീൻ ഇൻസ്റ്റർ 5 ലാഖ് പ്ലസ് വ്യൂ ഉള്ള എന്റെ വീഡിയോ തന്നെ ഉണ്ട്. ലാൽപാട് ഗ്രാമ ഏത് വ്യൂസ് എങ്ങനെ ആക്ടിവിറ്റി എന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഗോൾ സെറ്റിംഗിന്റെ 1 മണിക്കൂർ ആക്ടിവിറ്റി ഗോൾ സെറ്റിംഗ് വർക്ക് ഷോപ്പ് ഉണ്ടെന്നുണ്ട്. ആക്ടിവിറ്റി ഗോൾസ് ഫ്രീ ആയിട്ട് യൂട്യൂബിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോ ഗുരു അല്ലെങ്കിൽ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറയുന്നത് ഇരുട്ടിന്ന് വെളിച്ചത്തെ കാണിച്ചിരുന്ന ആളാണ്. ആണോ അല്ലേ? അല്ല, ആണെന്ന് പറയാം, അല്ലെന്ന് പറയാം, വർത്തമാനം പറഞ്ഞില്ല, ചോദിക്കുമ്പോൾ വർത്തമാനം പറയാത്ത ഗുരു എന്ന് പറഞ്ഞാൽ ഇരുട്ടിന്ന് വെളിച്ചത്തെ കാണിച്ചിരുന്ന ആളാണോ അല്ലയോ? ആണ്. അപ്പൊ വെളിച്ചം കാണിച്ചു തരുന്ന ആളെ വിളിക്കണ പേരാണ് ഗുരു. ആദ്യത്തെ ഗുരുവാണ് അമ്മ, പിന്നത്തെ ഗുരു അച്ഛൻ, പിന്നത്തെ ഗുരു ആരാ? ദോലിയോ ബർബുലിയോ. ഇത് പല വേഷങ്ങളുണ്ട്. ഇവര് ഗുരുക്കന്മാർ തന്നെയാ. ഇവരൊക്കെ ഇരുട്ടിന് വെളിച്ചം കാണിച്ചിരുന്ന ആൾക്കാരാണ്. ഈ വെളിച്ചം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആസ് എ സ്റ്റുഡന്റ് നേരത്തെ പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ ഏരിയയിലാണ് സ്കിൽ അല്ല, എല്ലാവർക്കും എല്ലാ സ്കില്ലും വന്ന വിട്ടായിരുന്നു. എല്ലാ മനുഷ്യർക്കും എല്ലാ സ്കില്ലും. പാട്ട് പാടണേ പാട്ട് പാടാനുള്ള സ്കില്ലുണ്ട്, മാർഷൽ ആർട്സ് വേണമെങ്കിൽ അതിനുള്ള സ്കില്ലുണ്ട്, എല്ലാ സ്കിൽസും ഉണ്ട്. പക്ഷെ അതിനെ മനനം ചെയ്ത് പോത്രങ്ങൾ സാറേ NCC യില് എന്നെ എന്തോ ഒരു ഓടിച്ചുണ്ട് സാർ, പഠിച്ചിട്ട് ഷൂസ് വാങ്ങാണ്ട് അല്ലേ. പക്ഷെ അന്ന് ഫിസിക്കലി വെല്ലായി. അന്ന് നമ്മൾ പ്രാക്ടീസ് സ്റ്റേജ് സർക്കിള് പരിഗണിക്കുന്ന പേരിൽ നിനക്കുള്ള ബാക്കി മോണാക്ടിന് കാണിക്കും. സമയം തീർന്നുണ്ട്, മോണാക്ടിന്റെ ബാക്കി എടുത്ത് കഥാപ്രസംഗത്തിൽ കാണിക്കും. നാളെ മാറി സ്റ്റേജിൽ നിന്ന് നാളെ മാറി അത് CMS കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്റ്റേജിൽ നിന്ന് എല്ലാം നാളെ മാറിയത്. എല്ലാ ആർട്സിലേക്കും ഞാൻ പങ്കെടുക്കാറുണ്ട്. ഒരു വർഷം കലാപ്രതിഭയായിരുന്നു, 10ാം ക്ലാസ്സിൽ ബെസ്റ്റ് ഓൾറൗണ്ടർ ആയിരുന്നു, സ്പോർട്സിൽ മറ്റേ ഇത് അറിയണം, റെഡി ഓട്ടം ചാട്ട സകലം ചെയ്തിട്ടുണ്ട്. നിങ്ങളും ചെയ്യണം, നിങ്ങളും ചെയ്യണം. കാരണം ടീച്ചർ പഠിപ്പിച്ച 10ാം ക്ലാസ്സിലെ വരികൾ ഞാൻ ഓർക്കുകയാണ്. ഞാൻ വന്ന് ചോദിക്കുകയായിരുന്നു, അതിന്റെ എല്ലാം ഞാൻ ചോദിക്കുകയായിരുന്നു. അത് പേരിലാണ് ചക്ഷുപ്രവണ ഗ്രസ്തമാം ദുർദുരം ഭക്ഷണം പിന്നെ അപേക്ഷിക്കുമ്പോൾ കാലാഹിന പരിഗ്രസ്തമാ ലോകം ആലോമ ചേതസ ഭോഗങ്ങൾ തേടുന്നുണ്ട്. നാളെ ചാമൊന്നായിട്ട് വരുന്ന അതെന്തൊക്കെയാണ്? മതിലിന്റെ അച്ഛൻ അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കുന്നത്, പേനെടുത്തോണ്ട് പോയി വഴക്കുണ്ടാക്കുന്നത്, അമ്മി തരണത്, അതുപോലെ കഴിയുമ്പോൾ കത്തിച്ചുകള് അത് കുടിച്ചിടും. അതിനകത്ത് മഹാത്മാഗാന്ധി പറയുന്ന ഒരു വാക്കുണ്ട്, വെരി ഇമ്പോർട്ടൻറ്റ്. അദ്ദേഹം പറഞ്ഞത് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് ശാരീരികവും മാനസികവും ബൗദ്ധികവും ആത്മീയവുമായ ഉത്തമാംശങ്ങളുടെ ആവിഷ്കാരമാണ്. ഓർമ്മയെന്ന് ഞാൻ ചോദിപ്പ് തരത്തില്ല. അപ്പോ ശരീരം കിടിലാക്കണം. ഹലോ, ആണായാലും പെണ്ണായാലും ശരീരമുക്കിലാക്കണം. റെഡിയാണോ? ഹലോ, റെഡിയാണോ? ഇല്ല, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. പഠിക്കുമ്പോ കാല് വേദന, പഠിക്കുമ്പോ തലവേദന, പഠിക്കുമ്പോ മയക്കിഴയും, പഠിക്കുമ്പോ തല നോക്കണം. ശരീരം ഉഷാറാക്കണം, എല്ലാവരും ഉഷാറാകണം. സൂര്യ നമസ്കാരം ചെയ്യണമെങ്കിൽ അത് ചെയ്യും,
അതല്ല മുട്ട ചെയ്ത് പ്രാർത്ഥിക്കാനാണ്. അങ്ങനെ ചെയ്യും ആക്ടിവേഷൻ ആണ്, കപ്പലിൽ സ്ട്രഗ്നൻ ചെയ്യും, തലച്ചോറിലേക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാവും, ഉഷാറായിട്ട് പിടിക്കാൻ പറ്റും. അല്ല നിസ്കരിക്കുന്ന നിസ്കരിക്ക, അല്ല ബുദ്ധന്റെ ഭാഗത്തിലിരിക്കുകയാണ്, അങ്ങനെ ഇരിക്കുക. എങ്ങനെ വേണമെന്നോ ശരീരം കല്ലാക്ക, ശരീരം ആദ്യം ഫലധർമ്മ സാധകം, നല്ല ശരീരത്തിലെ നല്ല മനസ്സുണ്ടാവും. രണ്ട്, മനസ്സ്. അമ്മ വന്നുകൊണ്ടിരുന്ന ചോറിലാണ്, അമ്മ വന്നുകൊണ്ടിരുന്ന ചോറ് പലപ്പോഴും കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ കൂട്ട്, ഞാൻ ഉച്ചക്കിന് കഴിച്ചോണ്ടിരുന്നു. കാര്യം അമ്മയുടെ ചോറിനേക്കാൾ ഉച്ചക്കിന് എനിക്കിഷ്ടം, പക്ഷെ അവർക്ക് അമ്മ ഉണ്ടാക്കുന്ന ചോറ് ഇഷ്ടം. മനസ്സ് ബാക്കിയുള്ളത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അമ്മ എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ നമ്മുടെ വീട്ടിലില്ലേ, കമ്പനി സ്റ്റഡിക്ക് എല്ലാവരും കൂടി ചെയ്ത് പഠിപ്പിച്ചിട്ടില്ല, ഞാൻ പഠിച്ചേക്കുന്ന ആണല്ലേ, കൂടെ ഉള്ളവനെ പഠിപ്പിക്കേ, കൂടെ ഉള്ളവനെ സഹായിക്കേ, ഭക്ഷണം ഇല്ലാത്ത ഭക്ഷണം കൊടു, വീട്ടിൽ വിഷമാണ് വീട്ടിൽ പോയി ഹെൽപ്പ് ചെയ്യേ, മനസ്സ് വലുതാക്ക്. എന്നെ സസ്കാരെ മനസ്സ് നന്നാവട്ടെ, മതമേലെങ്കിലും ആവട്ടെ, അല്ലേ മനസ്സ് വലുതാക്ക്. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വെച്ചാൽ എന്താ പറയോ, മനസ്സിൽ ആയോ, മനസ്സിലേക്ക് പറഞ്ഞ കാര്യമായോ, ബുദ്ധിയിലായോ അല്ല, ആത്മാവിലായോ അല്ല, ശരീരത്തിലായോ അല്ല, മനസ്സിൽ ആയോ. മനസ്സിലാവണമെങ്കിൽ നമ്മുടെ കറക്റ്റ് ഫോക്കസ് വരണം. ഒരു ലൈറ്റാണെങ്കിൽ ലൈറ്റിൽ തന്നെ ഫോക്കസ് ചെയ്ത് മണിക്കൂറോളം ഇരിക്കാൻ ഈ പ്രായത്തിൽ പഠിച്ചാൽ നിങ്ങൾ തോക്കില്ല, ലൈഫിൽ തോക്കില്ല. ആ ഫോക്കസ് ഉണ്ടാക്കിയെടുത്താൽ പരാജയപ്പെടില്ല. സോ ശരീരം ആദ്യം കലർന്നു, ശരീരം നന്നാക്ക്. ഞാൻ വേണ്ട ഒരു പുഷപ്പ് പഠിപ്പിച്ചു തരാം, പഠിക്കണം. ഹലോ, കാണണ കാണുന്ന പറയണ നോക്കണം. ശരി, മൂന്ന് പ്രാവശ്യം കാണിക്കാം. ആദ്യം ശരീരം കല്ലാക്ക്, രണ്ട് മനസ്സ് അടിപൊളിയാക്ക്, മൂന്ന് തലച്ചോറ് ഷാർപ്പാക്ക്. ഒരു തല വെച്ച് നൂറ് തലയുടെ പണിയെടുക്ക്. ഒരു തല വെച്ച് നൂറ്, ഞാൻ പത്തേ ഉള്ളൂ, ഇനി നൂറാക്ക്. ഈ ബൾബിനെ വിളിച്ചേക്കുന്ന ഒരു ശതമാനം ഉപയോഗിച്ചിട്ടില്ല, ശതമാനം നേരെ. സോ യൂസ് യുവർ ബ്രെയിൻ, വൈസ് നാമർ ബലത്തേക്ക് എടുക്കുന്ന പോലെ ഇടത്തേക്ക് കൊണ്ട് എഴുതും. ഓക്കെ, നേരെ നോക്കി നടക്കുന്ന പോലെ മുകളിലോട്ട് കാണിച്ച കിടക്ക്, അത് സൈഡിലോട്ട് നോക്കി നോക്കി കിടക്ക്. തലച്ചോറാക്കി വരുവാണ്, തലച്ചോറിലെ ഞരമ്പ് ആക്ടിവേറ്റഡ് ആവും. ആൻഡ് ഫോർ, ആത്മാവാണ് ഇപ്പൊ സംസാരിക്കുന്നില്ല. ഈ മൂന്ന് കാര്യം കിടുന്നാക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കാൻ പറ്റും. നമ്മൾ എടുക്കുന്നവരാവും ആഗ്രഹിക്കുന്നത്. അഞ്ചു ടീച്ചറായ ഞാൻ പ്ലസ് ടു വഴി പോകുമ്പോ ഏത് വണ്ടി വരുന്നോ? ടീച്ചർ എന്നെ കേൾക്കുന്നോ? ഏതാ വണ്ടി? മെഡിസിൻ എന്താ പുറത്തുണ്ട്, നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പോ ഇത് മൂന്നും കറക്റ്റ് ആക്കിയാൽ പിന്നെ ചിന്തിക്കണമെങ്കിൽ കിട്ടും, പിന്നെ ചിന്തിക്കണമെങ്കിൽ കിട്ടും. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ടീച്ചറോട് എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ റിക്വസ്റ്റ്. നമ്പർ വൺ, ഇതൊരു അവസാനമല്ല, ഇതാണ് തുടക്കം, ഇതാണ് തുടക്കം. ഈ എട്ടാമത്തെ സ്ഥലത്ത് ഒരു കുളത്തിൽ നമ്മളെ മനോഹര ചിന്ത പങ്കുവച്ചത് പ്രശസ്ത ചിന്തകന് എഴുത്തുകാരനും ചരിത്രകാരനുമായ ഹെൻറി ആഡംസ് ആണ്. 33 വർഷത്തെ ശ്രേഷ്ഠമായ അധ്യാപന ജീവിതത്തിലൂടെ വിദ്യാർത്ഥികളുടെ മനസ്സിനെ കീഴടക്കിയ പ്രിയപ്പെട്ട സാർ ടീച്ചർ, അറിവിന്റെ വെളിച്ചം പകർന്ന് അകക്കണ്ണ് തുറക്കുന്ന അധ്യാപന കല എന്ന തരം സമർപ്പണത്തിലൂടെ പൂർണ്ണമായി അതിനെ വിഴുകി ചേർത്ത് ആയിരങ്ങൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്ന അക്ഷയ ജ്യോതിസായി മാറിയ അധ്യാപിക, സാധാരണത്വം കൊണ്ട് അസാധാരണമായി അധ്യാപിക എന്ന പദവി പ്രകാശ ഗോപുരമായി നിലനിന്ന വ്യക്തി, സീമസ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൽ, സ്നേഹ വാത്സല്യങ്ങൾ കൊണ്ട് കുട്ടികളുടെ ഹൃദയം കീഴടക്കിയ അധ്യാപിക, കേരളത്തിലെ ഹയർ സെക്കൻഡറി അധ്യാപകരെ കൂടുതൽ കാലം പ്രിൻസിപ്പൽ പദവി അലങ്കരിച്ച വ്യക്തികളുടെ ഒരാൾ, അറിവിന്റെ ആഴം തലമുറകൾക്ക് പകർന്നു നൽകിയ ഉത്തമ ഗുരുനാഥ, ഗുരുവിന്റെ വാക്കും നോട്ടവും നടക്കും ഇരിപ്പും വേഷവിധാനവും ഒരു പരിധിവരെ ശിഷ്യരെ സ്വാധീനിക്കും. നല്ല രീതിയിൽ ശിഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികൾ അവരുടെ കാതുകളേക്കാൾ കണ്ണുകളെ വിശ്വസിക്കുന്നവരാണ്. വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സന്ദർഭം കൊണ്ട് താൻ ഇടപെടുന്ന ഓരോ വ്യക്തി
സ്നേഹത്തോടും നിരപൂക്ഷിതയോടും മാന്യമായ പെരുമാറ്റത്തോടും കൂടി ഇടപെടാൻ ടീച്ചർക്ക് പറ്റും. കുട്ടികളെ പേര് ചൊല്ലി വിളിക്കുന്ന പ്രിൻസിപ്പൽ 100% ആത്മാർത്ഥതയോടെ കുട്ടികളുടെ വ്യക്തിപരവും പഠനപരവും കുടുംബപരവുമായ എല്ലാ പ്രശ്നങ്ങളും അറിയുകയും അതിൽ ഇടപെടുകയും ചെയ്യുന്നതിൽ ടീച്ചർ അതീവ ശ്രദ്ധാലുവായിരുന്നു. അധ്യാപനം ക്ഷമയും സ്നേഹവും ആവോളം നിറച്ചുവെച്ച മനസ്സുള്ള ഒരു കലയാണെന്ന് ദൈനംദിന ജീവിതത്തിലൂടെ ടീച്ചർ കാണിച്ചു തന്നു. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുൻപോട്ട് കൊണ്ടുവരുന്നതിൽ ടീച്ചർ തന്നാലാവുന്നതെല്ലാം ചെയ്യുന്നു. പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒപ്പം പ്രാധാന്യം നൽകുന്നു. പ്രാർത്ഥനയുടെ അർത്ഥവും ആഴവും ജീവിതത്തിൽ കാണിച്ചു തന്ന ഒരു മാതൃകാ വ്യക്തിത്വമാണ് ടീച്ചറിൻ്റേത്. സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന, നല്ല വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്ന മികച്ച മലയാള അധ്യാപിക. അഗാധമായ ജ്ഞാനം. ഏത് വിഷയത്തെപ്പറ്റിയും ഏതവസരത്തിലും കവിതയും ഉദ്ധരണികളും കഥകളും ചേർത്ത് വെച്ച് കുട്ടികളോട് പ്രഭാഷണം നടത്താനുള്ള ടീച്ചറിൻ്റെ കഴിവ് പ്രശംസനീയം തന്നെ. റിട്ടയർമെൻ്റ് പ്രവർത്തനങ്ങളുടെ ഒരു പരിസമാപ്തിയല്ല. നിങ്ങൾക്കറിയാമല്ലോ മമ്മൂട്ടിക്ക് എത്ര വയസ്സുണ്ട്. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, മമ്മൂട്ടിക്ക് എത്ര വയസ്സുണ്ട്? 72. മോഹൻലാൽ 63. ആരിഫ് മുഹമ്മദ് ഖാൻ 72. അവർ പ്രൈം മിനിസ്റ്റർ മോദിജി 73. അവർ ചീഫ് മിനിസ്റ്റർ 78. സോ ഇപ്പോഴത്തെ റിട്ടയർമെൻ്റ് ഏജ് ഒരു മാറ്ററല്ല. ടീച്ചർക്ക് തുടർന്നും സഭാ പ്രവർത്തനങ്ങളിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും ഗ്രന്ഥരചനയിലും വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയട്ടെ. തുടർന്നുള്ള ജീവിത പന്താവിൽ നിറഞ്ഞു ജ്വലിക്കാൻ സർവേശ്വരൻ കൃപ നൽകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പബ്ലിക് എക്സാമിന് തയ്യാറെടുക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളോടൊരു വാക്കുകൂടി. വാർഷികാഘോഷം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയാണ്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വാർഷിക പരീക്ഷയ്ക്ക് തീക്ഷ്ണതയോടെ ഒരുങ്ങാനുള്ള സമയമായി എന്നതിൻ്റെ സൂചനയും. ഇവിടെ പഠിച്ച് നമ്മുടെ എത്രയോ പൂർവ്വ വിദ്യാർത്ഥികൾ ഉന്നത നിലയിലായി. ഇന്ന് ആശംസ അറിയിക്കുന്നതിനായി ഇവിടെ കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥി നവീൻകുമാർ LLB MBA ഒക്കെ കരസ്ഥമാക്കിയ ശേഷം ഗ്ലോബൽ മോട്ടിവേഷൻ ട്രെയിനറായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കും ഇനിയുള്ള സമയം ഫലപ്രദമായി വിനിയോഗിച്ച് പരീക്ഷയിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവി ജീവിതത്തിലും നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ. മിഷണറിമാരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ നിങ്ങളിലൂടെ അന്വർത്ഥമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അജ്ഞാനമാകുന്ന കൊടും തമസിനെ കൃപയും ജ്ഞാനവുമാകുന്ന ഒരു തരി വെട്ടം കൊണ്ട് സൂര്യപ്രഭയേക്കാൾ ശോഭയാർന്നതാക്കുന്ന ആളാണ് യഥാർത്ഥ ഗുരു. ഇത് ഭാരതീയ സങ്കല്പം. CMS കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആദരണീയയായ പ്രിൻസിപ്പൽ, സ്നേഹവാത്സല്യം കൊണ്ട് വിദ്യാർത്ഥികളുടെ ഹൃദയം കീഴടക്കിയ അധ്യാപിക, കേരളത്തിലെ ഹയർ സെക്കൻഡറി അധ്യാപകരിൽ കൂടുതൽ കാലം പ്രിൻസിപ്പൽ പദവി അലങ്കരിച്ച മാന്യ വ്യക്തി, അറിവിന്റെ ആഴം തലമുറകൾക്ക് പകർന്നു നൽകിയ ഉത്തമ ഗുരുനാഥ ഡോക്ടർ സാലി ജേക്കബ് ടീച്ചർ. കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിൽ കുന്നിട കുണ്ടത്തുംകുഴി വീട്ടിൽ റവറൻ KB ഹാബേലിന്റെയും മറിയാമ്മ ഹാബേലിന്റെയും മൂന്നാമത്തെ മകളായി 1968 December 11 ജനനം. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല കടപ്പുറ കണ്ണശാ മെമ്മോറിയൽ സ്കൂൾ, കങ്ങഴ CMS LP സ്കൂൾ എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസവും, നെടുംകുന്നം സെന്റ് തെരേസാസ് കോൺവെന്റ് സ്കൂൾ, തേവലക്കര ഗേൾസ് സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് ഹൈസ്കൂൾ പഠനവും പൂർത്തിയാക്കി. മാവേലിക്കര ബിഷപ്പൂർ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും രസതന്ത്രത്തിൽ BSc ചങ്ങനാശ്ശേരി SP കോളേജിൽ നിന്നും മലയാളത്തിൽ MA പത്തനാപുരം മൗണ്ട് താബോർ കോളേജിൽ നിന്നും BEd കരസ്ഥമാക്കി. ആദ്യകാല മലയാള പത്രമാസികകൾ, വിശേഷ പഠനം,
ജ്ഞാന നിക്ഷേപം, വിദ്യാസംഗ്രഹം എന്നീ വിഷയത്തെ അടിസ്ഥാനമാക്കി നടത്തിയ ഗവേഷണ പ്രബന്ധത്തിന് 2012 കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് ബിരുദം ലഭിച്ചു. കോളേജിലെ പഠനകാലയളവിൽ തന്നെ മധ്യകേരള മഹായിടവക യുവജന പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്ന പ്രിയപ്പെട്ട സാലി ടീച്ചർ, മഹായിടവക യുവജന പ്രസ്ഥാനം ഓർഗനൈസിംഗ് സെക്രട്ടറി, യൂത്ത് ബോർഡ് മെമ്പർ, ആന്ധ്ര മിഷൻ മെമ്പർ, ഡയോസിസൻ ലിറ്ററേച്ചർ ബോർഡ് മെമ്പർ തുടങ്ങിയ സ്ഥാനങ്ങൾ അലങ്കരിച്ചു. കുടുംബപ്രിയവാദിനി എഡിറ്റോറിയൽ അംഗം, കുടുംബപ്രിയവാദിനി ചീഫ് എഡിറ്റർ, ജ്ഞാന നിക്ഷേപം എഡിറ്റോറിയൽ ബോർഡ് അംഗം, വിമൻസ് ഫെലോഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച് ഇപ്പോൾ വിമൻസ് ഫെലോഷിപ്പിന്റെ വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിക്കുന്നു. 2006 മുതൽ 2014 വരെ CMS ഹയർ സെക്കൻഡറി സ്കൂൾ മല്ലപ്പള്ളിയുടെ പ്രഥമാധ്യാപികയായി സേവനം ചെയ്ത സാലി ടീച്ചർ, ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണത്തിലും കമ്പ്യൂട്ടർ ലാബിന്റെ നിർമ്മാണത്തിലും പ്രിൻസിപ്പൽ റൂമും ഓഫീസ് റൂമും അടങ്ങുന്ന സമുച്ചയത്തിന്റെ നിർമ്മാണത്തിലും മുഖ്യ പങ്കാളിയായി നിലകൊണ്ടു. തുടർന്ന് 2014 മുതൽ മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രഥമാധ്യാപികയായി സേവനം ചെയ്തു വന്ന സാലി ടീച്ചർ, മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ മുഖം നൽകുന്നതിന് ശ്രദ്ധാലുവായിരുന്നു. വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിനും അച്ചടക്കത്തിനും മുന്നൂക്കം നൽകുന്നതിനോടൊപ്പം വിനോദത്തിനും പ്രാധാന്യം നൽകി അറിവിനോടൊപ്പം ആത്മീയതയും ജീവിതത്തിൽ കൈമുതലാക്കണമെന്ന് പഠിപ്പിച്ചു. അങ്ങനെ കരുതലിന്റെ, ചേർത്തുനിർത്തലിന്റെ വലിയ മാതൃക ടീച്ചർ വിദ്യാർത്ഥികൾക്ക് നൽകി. സഹപ്രവർത്തകരെ ഏറെ സ്നേഹിച്ച് എല്ലാവരെയും സമചിത്തതയോടെ സമീപിക്കുന്ന ടീച്ചർ, മികച്ച പ്രിൻസിപ്പൽ, ശ്രേഷ്ഠയായ അധ്യാപിക എന്നീ നിലകളിൽ മഹായിടവകയിലും സ്കൂളുകളിലും തന്റേതായ ഇടം രേഖപ്പെടുത്തുകയുണ്ടായി. ഡോക്ടർ സാലി ജേക്കബ് ടീച്ചർ തന്റെ പ്രബന്ധങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനകർമ്മം മധ്യകേരള മഹായിടവക ബിഷപ്പ് റൈറ്റ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ നിർവഹിച്ചു. ഇപ്പോൾ കോട്ടയം CMS കോളേജ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായി സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട സാലി ടീച്ചർ, ഭർത്താവ് പരേതനായ റവറൻ ജേക്കബ് ജോൺ മുല്ലയ്ക്കൽ, മക്കൾ ബെസ്ലി ജോൺസ് മുല്ലയ്ക്കൽ ആൻഡ് ബെഥൂൽ ജോർജ് ജേക്കബ്. പ്രിയപ്പെട്ട സാലി ടീച്ചർ തുടർന്നും മലമുകളിൽ ശോഭിക്കുന്ന വിളക്ക് പോലെ പ്രശോഭിക്കട്ടെ എന്ന ആശംസകളോടെ CMS കോളേജ് ഹയർ സെക്കൻഡറി സ്കൂൾ കുടുംബാംഗങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. പ്രവർത്തിച്ചത് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായിരുന്ന മിനി ടീച്ചറാണ്. ടീച്ചറിനോടൊപ്പം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും അതിൽ പങ്കെടുത്തു. ആ സംരംഭത്തിന് നന്ദി പറയുന്നു ടീച്ചറിനോടും എൻ്റെ എല്ലാ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. താങ്ക് യു.
ആനിവേഴ്സറി യാത്രയയപ്പ് സമ്മേളനം ഒരുമിച്ച് നടത്തപ്പെടുന്ന പ്രത്യേക പ്രോഗ്രാമിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാന്യനായ ഞാൻ ഏറെ സ്നേഹിക്കുന്ന റവറൻ ജോർജ് ചെറിയനച്ചൻ, CMS സ്കൂൾ കോർപ്പറേറ്റ് മാനേജർ റവറൻ സുമോത് സി ചെറിയനച്ചൻ, ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള KT കുര്യൻ അച്ഛൻ, സ്കൂൾ PTA പ്രസിഡന്റ് ശ്രീ സക്കീർ ചങ്ങമ്പള്ളി അവർകൾ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോട്ടിവേഷണൽ സ്പീക്കറായി ഇവിടെ വന്ന എൻ്റെ പ്രിയ ശിഷ്യൻ നവീൻ, സ്കൂൾ ഹെഡ് മാസ്റ്റർ ജോർജ് വർഗീസ് സർ, ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ സഹപ്രവർത്തകയായിരുന്ന വത്സമ്മ കൊച്ചമ്മ, വേദിയിലിരിക്കുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ബഹുമാന്യരായ പൂർവ അധ്യാപകരെ, PTA എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങൾ, സ്നേഹമുള്ള സഹപ്രവർത്തകർ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങളോട് ഒരു പ്രാവശ്യം കൂടെ ആവശ്യപ്പെടുകയാണ്, ഈ പ്രസംഗം കൊച്ചുകുട്ടികളും ഇവിടെ ഇരിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും, നിങ്ങൾ വിശപ്പ് വന്നെന്ന് എനിക്കറിയാം, അല്ല നമ്മുടെ മീറ്റിംഗ് ഏകദേശം 10 മിനിറ്റോടുകൂടി അവസാനിക്കും, വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. എനിക്ക് നന്ദി പറയാനായിട്ടാണ് ധാരാളമുള്ളത്. 33 വർഷം അധ്യാപികയായിരിക്കുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ശക്തനാക്കിയവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. 1991 അഭിവന്യ റൈറ്റ് റവറൻ ഡോക്ടർ MC മാണി തിരുമേനിയുടെ അനുഗ്രഹ ആശിസ്സുകളോടെ അന്നത്തെ മാനേജരായിരിക്കുന്ന കുര്യൻ വർക്കി സാർ ഒളസ CMS ഹൈസ്കൂളിലേക്ക് അപ്പോയിൻമെൻ്റ് നൽകി. അവിടെ ആരംഭിച്ച അധ്യാപക ജീവിതം ഈ വർഷം അവസാനിക്കുകയാണ്. റൈറ്റ് റവറൻ ഡോക്ടർ സാമാത്യു തിരുമേനി അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറിയിലേക്ക് പ്രൊമോഷൻ ലഭിച്ചു. അഭിവന്യ തോമസ് സാമുവൽ തിരുമേനി അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് പ്രിൻസിപ്പൽ പദവിയിലേക്ക് പ്രൊമോഷൻ ലഭിച്ചു. അഭിവന്യ തോമസ് കെ ഉമ്മൻ തിരുമേനി അധ്യക്ഷനായിരുന്ന സമയത്ത് 2 വർഷവും 11 മാസവും LW എടുത്ത് അച്ഛനോടൊപ്പം വിദേശത്ത് പ്രവർത്തിക്കാനായിട്ട് പോയി. ആ സമയത്താണ് PhD ലഭിക്കുന്നത്. അഭിവന്യ റൈറ്റ് റവറൻ ഡോക്ടർ മലയിൽ സാബുക്കോശി ചെറിയാൻ തിരുമേനിയുടെ സന്ദർഭ അവസരത്തിൽ ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാ അധ്യക്ഷന്മാരെയും അവരുടെ അനുഗ്രഹത്തെയും ഈ സമയത്ത് നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ്. CMS സ്കൂൾസ് അനേകർക്ക്, സമൂഹത്തിന്
ധാരാളമായ സേവനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള പരിപാവനമായ സ്ഥാപനത്തിലെ ആ കുടുംബത്തിലെ ഒരംഗമായിരിക്കുവാൻ ദൈവം സഹായിച്ചു. അലപ്പുറമായിട്ടൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളോട് പറയും, ഈ ക്യാമ്പസിൽ കയറുമ്പോൾ ആ മണ്ണിൽ ഒന്ന് തൊട്ട് വന്ദിക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. സർവ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ച് നമ്മളെ തേടിയെത്തിയ മിഷണറി പാരമ്പര്യം, മിഷണറിമാരുടെ പാദസ്പർശമേറ്റ മണ്ണിൽ നിൽക്കുമ്പോൾ ആ ഒരു തീവ്രമായ വികാരം നമ്മുടെ ഉള്ളിലുണ്ടാവണം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം, അച്ചടിയുടെ ആരംഭം, വിദ്യാഭ്യാസത്തിൻ്റെ നവോത്ഥാനം എല്ലാം നേടിത്തന്നത് മിഷണറിമാരാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, അനേക സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ചിവിടെ കേരളത്തെ കേരളമാക്കി മാറ്റുവാൻ മിഷണറിമാരവിടെ വന്നെങ്കിൽ ആ മിഷണറിമാരുടെ വീര്യം ഉൾക്കൊണ്ട് പഠിക്കുന്ന നിങ്ങൾ കാലഘട്ടത്തിൻ്റെ നവോത്ഥാന നായകന്മാരായി മാറിയേ പറ്റൂ. ലക്ഷ്യമില്ലാതെ പഠിച്ചിട്ട് കാര്യമില്ല. ഊർജം ഉൾക്കൊള്ളുവാനും ലക്ഷ്യബോധത്തോടെ സമൂഹത്തിൽ സേവനം ചെയ്യുവാനും നിങ്ങൾക്ക് കഴിയണം. നിങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ. സി എസ് ഐ മധ്യകേരള മഹായിടവക വിശാലമായ ഒരു മഹായിടവകയാണ്. അതിലൊരംഗമായിരിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എൻ്റെ ഗ്രാൻഡ് ഫാദർ സി എസ് ഐയുടെ ഒരു ഹെഡ് മാസ്റ്ററും സഭാശുശ്രൂഷകനുമായിരുന്നു. അഭിമന്യ സാമാത്യ തിരുമേനിയുടെ പിതാവായ മത്തായി സാറിനോടൊപ്പം പ്രവർത്തിച്ച ഒരു കാലഘട്ടം. സഭ എന്താണെന്ന് ധാരാളമായി മനസ്സിലാക്കി. സഭയെ സ്നേഹിക്കുവാൻ മാത്രമേ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ. എൻ്റെ പിതാവ് 89 വയസ്സുവരെ റിട്ടയർമെൻ്റ് ജീവിതവും കഴിഞ്ഞ് റെഗുലർ സർവീസ് നടത്തിയ ഒരു വൈദികനാണ്. മാതാവും പിതാവും വിശ്വാസ ജീവിതത്തിൽ വളർത്തി ഞങ്ങൾ സഹോദരങ്ങൾ ഇവിടെയുണ്ട്. സഭയെ സ്നേഹിക്കുവാൻ, സഭയ്ക്ക് വേണ്ടി ആവോളം ചെയ്യുവാൻ പാഠങ്ങൾ പഠിപ്പിച്ച് മുന്നോട്ട് നയിച്ചു. ഏറെ ബലഹീനതകളുണ്ടായിട്ടുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ പ്രവർത്തിക്കാൻ സാധിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ട്. 2006 98 ഇവിടെ ഹൈസ്കൂൾ അധ്യാപികയായി വരുമ്പോൾ പ്രിയ ബാബു കുര്യൻ സാർ ഇവിടെ ഹെഡ് മാസ്റ്ററാണ്. തുടർന്ന് മാത്യു സാറും മേരിക്കുട്ടി ടീച്ചറും ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഒരു നീണ്ട വലിയ നിര അധ്യാപകരോടൊപ്പം പ്രവർത്തിക്കുവാൻ ഈ സ്കൂളിൽ എനിക്ക് സാധിച്ചു. ഈ സ്കൂളിൽ നിന്ന് ലഭിച്ച ചില ചിട്ടകൾ, ചില പാരമ്പര്യങ്ങൾ, ഓരോ സംഘടനകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് മിഷണറിമാരുടെ കാലത്ത് തുടങ്ങിയതാണ്. ശ്രേഷ്ഠരായ ഗുരുഭൂതർ ഇവിടെ കാഴ്ചവെച്ച ചില ചിട്ടകൾ അന്ന് മനസ്സിൽ പതിഞ്ഞു. ആ ഒരൊറ്റ പരിചയവുമായിട്ടാണ് മല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രിൻസിപ്പളായി 2006 പോകുന്നത്. അവിടെ അധ്യാപകർ എന്നെ പലപ്പോഴൊക്കെ തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ എപ്പോഴും പറയും, എൻ്റെ കോളേജ് ഹൈസ്കൂൾ ശരിയായിരുന്നു, കാരണം ഇവിടെ നിന്ന് കിട്ടിയ പാഠങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി മാറിയത്. അത്രയേറെ പാരമ്പര്യമുള്ള 1817 എന്ന് പാടിക്കൊണ്ട് നമ്മൾ സ്കൂൾ സോങ് ആലപിക്കുമ്പോൾ, ഹിപ് ഹിപ് ഹുറേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്കൂൾ ഗാനം ആലപിക്കുമ്പോൾ, ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയുവാനുള്ള, മക്കളെ, നിങ്ങൾ ഏറ്റവും പരിപാവനമായ ഒരു വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. അതിൻ്റെ ഊർജം നിങ്ങൾ ഉൾക്കൊള്ളണം, അതിൻ്റെ മാന്യത നിങ്ങൾ ഉൾക്കൊള്ളണം. എൻ്റെ പ്രിൻസിപ്പൽമാരെ എല്ലാം ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. 2006 മുതൽ 11 വരെ മല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ, 11 മുതൽ 14 വരെ 3 വർഷം അവധിയിലായിരുന്നു. 14 മുതൽ 21 വരെയുള്ള 7 വർഷക്കാലം
കേരള മഹായിടവകയിലെ ഏറ്റവും വലിയ ഹയർ സെക്കൻഡറി സ്കൂൾ, 16 ബാച്ച്, 800 വിദ്യാർത്ഥികൾ, വളരെ തിരക്ക്. മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂൾ എങ്ങനെ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. ഫുൾ ടൈം ടീച്ചറാണ് ഒരു പ്രിൻസിപ്പൽ, ഒരു ക്ലർക്കിൻ്റെ സഹായമില്ല, ഓഫീസ് അസിസ്റ്റൻ്റ് ഇല്ല, മീനിയലില്ല. 16 ബാച്ചുള്ള സ്കൂളിൽ പ്രവർത്തിക്കുവാൻ എന്നെ ശക്തനാക്കിയത് ദൈവവും അവിടെയുള്ള സ്റ്റാഫ് അംഗങ്ങളുമാണ്, മാനേജ്മെൻറ്റും. വളരെയേറെ കുറവുകളുണ്ട് എങ്കിലും ആ കാലഘട്ടം പൂർത്തിയാക്കാൻ സാധിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ അച്ഛൻ്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. 16 ബാച്ചുള്ള സ്കൂളിൽ ഡിപ്പാർട്ട്മെൻ്റ് തലത്തിലും മാനേജ്മെൻ്റ് തലത്തിലും പി ടി യുടെ തലത്തിലും ധാരാളം ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലുകൾ, ICU, ഒരു പരാതിക്കും ഇടവരുത്താതെ മുഴുവൻ അധ്യാപകരും അനധ്യാപകരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് 7 വർഷം അവിടെ പൂർത്തിയാക്കാൻ സാധിച്ചത്. അന്ന് സ്നേഹമുള്ള ജോർജ് ചെറിയാനച്ഛൻ മാവേലിക്കര ലോക്കൽ മാനേജറാണ്. ജോൺ ഫിലിപ്പോസ് അച്ഛൻ ലോക്കൽ മാനേജറായിരുന്നു. റവറൻ ഡോക്ടർ സാം ടി മാത്യൂസൻ ലോക്കൽ മാനേജറായിരുന്നു. അവരുടെ എല്ലാം പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ബലഹീനതയോടെ അവിടെ പ്രവർത്തിക്കാൻ സാധിച്ചത്. അച്ഛൻ്റെ രോഗം മൂർച്ഛിക്കുന്ന അവസരത്തിൽ ഞാൻ ഇവിടെ ഒരു വേക്കൻസി വന്നപ്പോൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ കൊടുക്കുകയും അയ്മനത്ത് സ്ഥിരതാമസമാക്കിയതുകൊണ്ട് മാനേജ്മെൻറ്റ് എനിക്ക് അനുകൂലമായൊരു തീരുമാനമെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷം 2021 മുതൽ 24 വരെയുള്ള സമയം എങ്ങനെയാണ് നീങ്ങിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ ദൈവവിശ്വാസം തളർത്താതെ മുൻപോട്ട് കൊണ്ടുപോയി. ഇവിടെയുള്ള സ്റ്റാഫ് മുഴുവനായി എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ബിനോയ് സാറിൻ്റെ നേതൃത്വത്തിൽ അച്ഛൻ്റെ മരണസമയം, ഗുരുതരമായ അവസ്ഥ, ഇതെല്ലാം ഹോസ്പിറ്റലായിരുന്നപ്പോഴൊക്കെ സാറെന്നെ വിളിക്കും, ടീച്ചറെ ഒന്നും പേടിക്കണ്ട, ഞാനിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം. അധ്യാപകരും അനധ്യാപകരും ഒരു കുറവുമില്ലാതെ എൻ്റെ ഉത്തരവാദിത്തം അവരേറ്റെടുത്തു. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാൻ ശ്രമിച്ചു. നമുക്കറിയാമല്ലോ ഏറ്റവും ക്രൂഷ്യൽ ടൈമാണ്. എന്നാലും ദൈവം ബലപ്പെടുത്തി എന്നുള്ളതാണ് എനിക്ക് സാക്ഷിക്കാനുള്ളത്. ഹയർ സെക്കൻഡറി സെക്ഷനിൽ ഓഫീസിൽ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത് അജിത്താണ്. വരുന്ന മെസ്സേജുകൾ അതുപോലെ അജിത്തിന് ഫോർവേഡ് ചെയ്യും. അജിത്താണ് അത് ചെയ്യുന്നത്. ICU ഇരുന്നു കൊണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ കാലഘട്ടമെല്ലാം ദൈവം നടത്തി അവിടെയുള്ള മുഴുവൻ സ്റ്റാഫ് അംഗങ്ങൾ ഈ വർഷവും എനിക്ക് ബലഹീനതയോടെ ആണെങ്കിലും പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. ജോർജ് വർഗീസ് സാറിനോടൊപ്പം മാവേലിക്കരയിലും പ്രവർത്തിക്കുവാൻ സാധിച്ചു. റിട്ടയർ ചെയ്യുന്ന ഈ സമയത്ത് സാറിനോടൊപ്പം ധാരാളം പിന്തുണ സാർ എനിക്ക് നൽകി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകാനധ്യാപകർ എല്ലാവരും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചത്. തിരിഞ്ഞു നോക്കുമ്പോൾ ധാരാളം അനുഭവങ്ങളാണ് മിന്നി മറയുന്നത്. ബഹുമാനമുള്ള ജോർജ് അറിയാനച്ഛൻ ഇവിടെ പ്രസംഗിച്ചു. കൊറ്റനാട് ഇരിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഭവന സന്ദർശനമാണ്, ശരിയാണ്. പക്ഷെ അവിടെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. സ്കൂളും ഭവനങ്ങളും ശ്രദ്ധിച്ചു, പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ഇരിക്കാൻ കിട്ടിയ സമയം വളരെ ചുരുക്കമായിരുന്നു. ഞാൻ എപ്പോഴും അവരോട് പറയും, അവരുടെ സഫറിങ്, അവർ സഫർ ചെയ്തുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചത്. കുടുംബത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കാഞ്ഞത് അവരെന്നോടൊപ്പം സഹകരിച്ചു. 2 കുഞ്ഞുങ്ങളും പഠിക്കുന്നു, ഒരാൾ കണ്ണമൂല വൈദിക സെമിനാരിയിലും, ഒരാളിപ്പോൾ ജോലിയിലാണ്, എന്നാൽ ഇനി അനന്ത ഉപരിപഠനത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
കുടുംബജീവിതത്തിലും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിലുമൊക്കെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഇത്രത്തോളം ചെയ്യുവാൻ സാധിച്ചു. എനിക്ക് നന്ദി പറയേണ്ട അനേക ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് മധ്യകാല മഹായിടവകയിലെ വൈദികരെല്ലാവരും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. യാത്രയപ്പ് സമ്മേളനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സ്നേഹമുള്ള ജോർജ് ചെറിയാനച്ചൻ സമ്മേളനത്തിൽ പോകുന്നില്ല, ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. അതുപോലെ CMS സ്കൂൾസ് കോർപ്പറേറ്റ് മാനേജർ റെവറൻ സുമോ സി ചെറിയാനച്ചൻ, അച്ഛനും ഫോട്ടോ അനാച്ഛാദന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആ സമ്മേളനത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. എന്നോടുള്ള കരുതലും സ്നേഹവുമായി ഞാനിത് കാണുകയാണ്. രണ്ടുപേരോടും വ്യക്തിപരമായ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപകർ, അനധ്യാപകർ, ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇവിടെയുണ്ട്. കോരസ് സി എബ്രഹാം സാർ ഇവിടെ പ്രസംഗിച്ചു. എന്താവശ്യങ്ങളും പറഞ്ഞാലും പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുന്ന മാനേജ്മെൻറ്റ് കമ്മിറ്റി, ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു PTA ഇവിടെയുണ്ട്. ഞാൻ വന്ന സമയം മുതൽ സക്കീർ ചങ്ങമ്പള്ളി അവർകളാണ് PTA പ്രസിഡൻറ്റ്. വളരെ ക്ഷീണിതനാണിന്ന്, എങ്കിലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. കുട്ടികളുടെ അക്കാഡമിക് മറ്റ് കാര്യങ്ങളിലെല്ലാം നിർദ്ദേശങ്ങൾ, പ്രോത്സാഹനങ്ങൾ നൽകി കൂടെ നിൽക്കുന്ന ഒരു PTA എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ഇവിടെ പ്രസ്താവിച്ചതുപോലെ 5 മുതൽ 12 ക്ലാസ് വരെയുള്ളവർക്ക് ഓണസദ്യ നൽകുവാൻ PTA മുന്നിട്ടിറങ്ങി. ഒരുമിച്ച് ക്രിസ്മസ് കരോൾ സർവീസ് നടത്തുവാൻ PTAക്ക് സാധിച്ചു. മാനേജ്മെൻറ്റും ഒപ്പത്തിനുണ്ട്. ഈ സമയം അവരെല്ലാം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപിക കവിത ഐസക്, സ്റ്റാഫ് സെക്രട്ടറിമാരായിരുന്ന ജിസ് ടീച്ചർ, ഷിനു ടീച്ചർ, അഞ്ജു ടീച്ചർ, ഹൈസ്കൂൾ സീനിയർ അസിസ്റ്റൻ്റ് ആയിരിക്കുന്ന നാസ്നി ടീച്ചർ, അതുപോലെ ബിജു സാർ, SPCയുടെ ചുമതല, പ്രത്യേകം പല പരിപാടികൾക്കും എന്നെ വിളിക്കുന്ന രമ്യ ടീച്ചർ, വിപിൻ സാർ, എല്ലാവരും, മറ്റധ്യാപകരെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. എൻ്റെ കൂടെ പ്രവർത്തിച്ച അനേക ശ്രേഷ്ഠരായ അധ്യാപകരിവിടെയുണ്ട്. ബൗകുര്യൻ സാർ, ഈ സ്കൂളിനെന്നും പ്രചോദനമായി ഒപ്പം നിൽക്കുന്ന PR ജോൺ സാർ, എല്ലാവരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല, എനിക്ക് വേണ്ടി നല്ല വാക്കുകൾ പറഞ്ഞ വത്സമ്മ കൊച്ചമ്മ, എൻ്റെ പ്രിയ ശിഷ്യനായിരിക്കുന്ന നവീൻ, എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി പറയുന്നു. മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളായി പ്രവർത്തിക്കുന്ന MV റോയ് അവർകൾ ഇവിടെയുണ്ട്, റോയിസ് സി മാണി, എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഭംഗിയായി നടത്തപ്പെടുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2024 മാർച്ചിൽ ഞാൻ പെൻഷനാകുകയാണ്. എന്നോടൊപ്പം പ്രിൻസിപ്പളായിരിക്കുന്ന 2006 ഞങ്ങൾ ഒരുമിച്ചാണ് ജഗി കൊച്ചമ്മയും ഞാനും പ്രിൻസിപ്പളായത്. കൊച്ചമ്മ ഇവിടെയുണ്ട്, വളരെ സന്തോഷം. മേരിമാണി ടീച്ചറ്, ഏലിയാമ തോമസ് ടീച്ചറ്, ജോൺ ജേക്കബ് സാറ്, ഗ്രേസ് ടീച്ചറ്, എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. PTA വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന മോഹൻ സാർ ഇവിടെയുണ്ട്, സാറിനെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവസരം നന്നായി ഉപയോഗിക്കുക. നല്ലൊരു ഭാവി, RDD മാഡം പറഞ്ഞതുപോലെ എനിക്ക് എത്ര മാർക്ക് കിട്ടണം എന്നുള്ളത് ഇന്ന് കുറിച്ചു വെക്കുക, അതനുസരിച്ച് പഠിക്കുക, ആ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. മാർക്ക് മാത്രമല്ല, സമൂഹത്തിൽ ജീവിക്കുവാനുള്ള എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എൻ്റെ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട്, അറിയാമല്ലോ അച്ഛൻ ഇന്ന് എന്നോടൊപ്പം ഇല്ല, പക്ഷേ എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം എന്നോടൊപ്പം ഉണ്ട്. ബ്രദർ ജേക്കബ്സ് അച്ചാച്ചനുണ്ട്,
റബ്ബർ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത് സീമസ് പ്രസ് മാനേജറായിരുന്നു, ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം സഞ്ചരിക്കുന്നു. മേഴ്സി മാമ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്തു. എൻ്റെ പി എച്ച് ഡി സംബന്ധിച്ചുള്ള എല്ലാ വിഷയങ്ങൾക്കും ഓഫീസ് കാര്യങ്ങളെല്ലാം അമ്മാമ്മയാണ് എനിക്ക് വേണ്ട ഓഫീസ് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചത്. അമ്മാമ്മ ഇന്നിപ്പോഴും ഉണ്ട്, മേഴ്സി എബ്രഹാം. എൻ്റെ അനിയത്തി വെൺമണി മർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപിക സോഫി, അവളുടെ ഹസ്ബൻഡ് പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഷാജി തമ്പി ഇവിടെയുണ്ട്. അതുപോലെ എൻ്റെ മകൻ ബഥുൽ ജോർജ് ജേക്കബ് ഇവിടെയുണ്ട്. കടന്നു വന്ന എല്ലാവരും, തോമസ് ജോൺ സാറ്, എല്ലാവരെയും ഞാൻ എനിക്കിവിടെ നിന്ന് കൃത്യമായി കാണുന്നില്ല. ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാനിവിടെ വന്ന സമയത്ത് നമ്മുടെ ചാപ്പൽ ഈ സ്കൂളിൻ്റെ ഒരു സ്വത്താണ്, അനേകർ പ്രാർത്ഥിച്ച് ശക്തി പ്രാപിച്ചൊരു സ്വത്താണ് ചാപ്പൽ. അത് വളരെ ജീർണാവസ്ഥയിൽ കിടന്നപ്പോൾ അന്നത്തെ ക്രിസ്ത്യൻ അസോസിയേഷൻ കൺവീനറായിരിക്കുന്ന ആനിമോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, കൊച്ചമ്മേ നമുക്ക് ഈ ചാപ്പൽ ഒന്ന് വൃത്തിയാക്കണം. അതായിരുന്നു ആദ്യത്തെ സംരംഭം. സന്തോഷിക്കുകയാണ് ഞാനതിൽ. ആനിമോൾ ടീച്ചർ ഇന്നിവിടെ ഉണ്ട്. ടീച്ചറിൻ്റെ നിർദ്ദേശപ്രകാരം ജോൺസൺ പോൾ സാറും ലില്ലി ടീച്ചറും കൂടെ പഴയ അധ്യാപകരുടെ എല്ലാം ഒരു ഗ്രൂപ്പ് തുടങ്ങി ധാരാളം പേരതിലേക്ക് സംഭാവനകൾ അയച്ചു. ആ ചാപ്പലിൻ്റെ സമുദ്ധാരണം വളരെ നന്നായി നടത്തി. നല്ല മനോഹരമായ ഒരു ചാപ്പലുണ്ട്. കുഞ്ഞുങ്ങളും അധ്യാപകരും പ്രയാസങ്ങൾ വരുമ്പോൾ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് മുമ്പ് പ്രവർത്തിച്ച മോൻസൺ സാർ ഇവിടെയുണ്ട്. സാറിൻ്റെ ലീഡർഷിപ്പ് വളരെ വലുതാണ്. ചുറ്റുപാടുമുള്ള എല്ലാ സ്കൂളിലെയും അധ്യാപകരെല്ലാം ഇവിടെയുണ്ട്. ബീന ടീച്ചറുണ്ട്, ഷീനു ടീച്ചറുണ്ട്, സി എം എസ് സ്കൂളിലെ അധ്യാപകരുണ്ട്, അനധ്യാപകരുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇതെല്ലാം പറയുമ്പോൾ ഞാൻ നന്ദി പറയാൻ വിട്ടുപോയ ഒരു വ്യക്തിയല്ല. സി എം എസ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തെ സംബന്ധിച്ച് ശനിയാഴ്ചകളിൽ പ്രിൻസിപ്പൽ മാത്രമേ അവിടെയുള്ളൂ. പ്രിൻസിപ്പളിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ അത് അടച്ചിടണം. എന്നാൽ അത് അടച്ചിടാതെ ഒരു സ്റ്റാഫായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സരസ്വതി, സരസ്വതി എപ്പോഴും സ്കൂളിൻ്റെ ഒരു പ്രചോദനമായി കൂടെയുണ്ട്. സരസ്വതിയുടെ നിശബ്ദമായ സേവനം എനിക്ക് ഒത്തിരി വിലപ്പെട്ടതായിരുന്നു. സരസ്വതിയോടുള്ള നന്ദി അറിയിക്കുന്നു. ഓഫീസ് സ്റ്റാഫായിട്ടുള്ള അജിത്ത്, ജോണ്, പീറ്റർ, എല്ലാ അധ്യാപകർ, എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. വിശ്രമജീവിതം ആഗ്രഹിക്കുന്നില്ല. മധ്യകേരള മഹായിടവക ഒരു പുതിയ സ്ഥാനം നൽകിയിട്ടുണ്ട്, WF വൈസ് പ്രസിഡൻറ്റ്. സന്തോഷിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടത് നിർവഹിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഞാൻ ജോലിയിൽ 91 കയറുമ്പോൾ ഡയസിസ് ആൻഡ് യൂത്തിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ വിരമിക്കുമ്പോൾ അത് വിമൻസ് ഫെലോഷിപ്പിൻ്റെ ഭാരവാഹിയായിട്ട് വിരമിക്കുന്നു. ജീവനുള്ള സമയത്തെല്ലാം ഈ മഹായിടവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സ്കൂളിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ ഒരിക്കലും നശിച്ചു പോകത്തില്ല. നിങ്ങൾ മിടുക്കരായി നവീനെ പോലെ അനേകരെ പ്രചോദിപ്പിക്കുന്ന കുഞ്ഞുങ്ങളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അഭിമന്യ തോമസ് ശാമൽ തിരുമേനി വന്നത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. തിരുമേനിയോടുള്ള നന്ദി അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട കിരിജാമാഡം, ഞങ്ങളുടെ ഡെപ്യൂട്ടി ഡയറക്ടർ എത്തി, എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എനിക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർവശക്തൻ വലിയവ ചെയ്യും. അവൻ്റെ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ മുൻപോട്ട് പോകുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്, തന്ന ഉപഹാരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, വാക്കുകൾക്കൊന്നും ഞാൻ യോഗ്യതയില്ലാത്തവളാണ് എങ്കിലും നൽകിയ എല്ലാ വാക്കുകൾക്ക്, യാത്രയപ്പ് ഗാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. റെവറൻഡ് ജേക്കബ് ജോൺ മുല്ലയ്ക്കൽ, മധ്യകേരള മഹായിടവകയിലെ സീനിയർ വൈദികരിൽ പ്രമുഖൻ, കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട പ്രിയ അച്ഛൻ്റെ ദീപ്ത സ്മരണയ്ക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്
അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഡോക്ടർ സാലി ജേക്കബ് നൽകുന്ന എൻഡോമെന്റ്. സി എം എസ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മികച്ച അക്കാദമിക് നിലവാരത്തോടെ പാസ്ഔട്ടാവുന്ന വിദ്യാർത്ഥിക്കുള്ള അവാർഡ്, റെവറൻഡ് ജേക്കബ് ജോൺ മുല്ലയ്ക്കൽ മെമ്മോറിയൽ അവാർഡ് ഫോർ അക്കാദമിക് എക്സലൻസ്. ഈ അവാർഡ് നൽകുന്നതിനായി സി എം എസ് സ്കൂൾസ് കോർപ്പറേറ്റ് മാനേജർ റെവറൻഡ് സുമോദച്ചനെയും ഏറ്റുവാങ്ങുന്നതിനായി കുമാരി അലീന ജേമോനെയും ക്ഷണിക്കുന്നു. വേഗത്തിൽ വരേണ്ടതാണ്, കുട്ടികളെ അറിയിച്ചിട്ടുണ്ട്, അവർ ദയവായി ഈ സ്റ്റേജിന് സമീപം എത്തേണ്ടതാണ്. നെക്സ്റ്റ്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് പി സി വർഗീസ് പുളിമൂട്ടിൽ മെമ്മോറിയൽ പ്രൈസ് ഫോർ ടോപ്പർ ഇൻ എക്കണോമിക്സ്, കുമാരി സോന സജൻ പീറ്റർ. കുമാരി സോന സജൻ പീറ്റർ. ഹയർ സെക്കൻഡറി അധ്യാപകർ ദയവായിട്ട് കുട്ടികളെ ഒന്ന് ക്രമീകരിച്ച് നിർത്തണം, സമയം മുൻപോട്ട് പോകുന്നു. നെക്സ്റ്റ്, ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻറ്റ് ഇൻ സയൻസ് ബാച്ച് 22-24 ബാച്ച്, മാസ്റ്റർ സച്ചു സന്തോഷ്. ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻറ്റ് ഇൻ ഹ്യൂമാനിറ്റീസ് ബാച്ച് 22-24 ബാച്ച്, കുമാരി മാളവിക ബി കെ. അടുത്തത് ഹൈസ്കൂൾ സെക്ഷനാണ്. ആർച്ച് ഡീക്കൺ ജേക്കബ് ചാണ്ടി മെമ്മോറിയൽ പ്രൈസ് ഫോർ ഹയസ്റ്റ് ടോട്ടൽ മാർക്കിംഗ് എസ് എസ് എൽ സി എക്സാമിനേഷൻ, കുമാരി അബീഗ ആൻഡ് മാത്യു, ഡയന റോയ്, സിബിൻ ജോൺ ആൻഡ് നോഹിൻ കൊരാഷായി. കുട്ടികൾ വേഗത്തിൽ ചെന്ന് അവാർഡ് ഏറ്റുവാങ്ങേണ്ടതാണ്. അബീഗ ആൻഡ് മാത്യു, ഡയന റോയ്, സിബിൻ ജോൺ ആൻഡ് നോഹിൻ കൊരാഷായി. ശ്രീ പി ഐ ജോൺ മെമ്മോറിയൽ അവാർഡ് ഫോർ ഹയസ്റ്റ് മാർക്ക് ഇൻ മലയാളം ഇൻ ദ സയൻസ് എസ് എസ് എൽ സി എക്സാമിനേഷൻ 23-24 ബാച്ച്, അബിഗ ആൻഡ് മാത്യു, ഡയന റോയ്, സിബിൻ ജോൺ ആൻഡ് നോഹിൻ കൊരാഷായി. കുട്ടികൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അബിഗ ആൻഡ് മാത്യു, ഡയന റോയ്, സിബിൻ ജോൺ ആൻഡ് നോഹിൻ കൊരാഷായി. സ്പെഷ്യൽ അവാർഡ്സ് ആണ്. മുണ്ടുചിറക്കൽ എം പി മാത്യു മെമ്മോറിയൽ അവാർഡ് ഫോർ സ്റ്റേറ്റ് ലെവൽ എക്സിബിഷൻ ദോസ് ഹു സെക്യുർ എ ഗ്രേഡ്. ഈ വർഷം നടന്ന ശാസ്ത്രമേളയിൽ മാത്തമാറ്റിക്സ് വിഭാഗം ഗെയിംസ് മത്സരത്തിൽ എ ഗ്രേഡോടുകൂടി അവാർഡ് നേടിയ കുമാരി ഏഞ്ചൽ ആൻസി ട്വിങ്കിൾ. യു എസ് എസ് സ്കോളർ അവാർഡ് കണ്ടക്റ്റഡ് ബൈ കേരള സ്റ്റേറ്റ് ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, റിച്ചിൻ ഇമ്മാനുവൽ റോജി, കോട്ടയം ജില്ലയിൽ നിന്നും ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് കാറ്റഗറിയിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട നമ്മളുടെ വിദ്യാർത്ഥി. താങ്ക് യു അച്ഛൻ. അടുത്ത അവാർഡ് കൈമാറുന്നതിനായി റെവറൻഡ് ഡോക്ടർ കെ ടി കുര്യൻ അച്ഛനെ ക്ഷണിക്കുന്നു. ശ്രീ ജോർജ് തോമസ് മെമ്മോറിയൽ പ്രൊഫഷൻസി പ്രൈസ് ടു ദ സ്റ്റുഡൻസ് ഹു സെക്യൂർഡ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പ്ലേസസ് ഇൻ സ്റ്റാൻഡേർഡ് 8, 9 and 10 ആൻഡ് അവാർഡ് ടു ദ ഹു സെക്യൂർഡ് ഹയസ്റ്റ് മാർക്ക് ഇൻ ഓൾ എക്സാമിനേഷൻസ് പുട്ട് ടുഗദർ. ഫ്രം സ്റ്റാൻഡേർഡ് 8, ഫർദീൻ ഖാൻ MN. ഫ്രം സ്റ്റാൻഡേർഡ് 8A, സെക്കൻഡ് ശിവാനന്ദ് S. ഫ്രം 8B. സ്റ്റാൻഡേർഡ് 9, ഇബ്രാഹിം ബിൻ ഷിഹാബ് ഫ്രം 9B ആൻഡ് ഹന്ന ചാർലി ഫ്രം 9A.
സ്റ്റാൻഡേർഡ് 10 ഫസ്റ്റ് വിഷ്ണുനാഥ് കെ എസ് ഫ്രം സ്റ്റാൻഡേർഡ് 10A സെക്കൻഡ് റിയാൻ അബ്രാം രഞ്ജിത് 10B ശ്രീ പി ആർ ജോൺ പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ ബെസ്റ്റ് ഓൾറൗണ്ടർ ഇൻ സ്റ്റാൻഡേർഡ് 8 റിച്ചിൻ ഇമ്മാനുവൽ റോജി ഫ്രം സ്റ്റാൻഡേർഡ് 8A ശ്രീ എ ജെ ജേക്കബ് പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ ബെസ്റ്റ് ഓൾറൗണ്ടർ ഇൻ സ്റ്റാൻഡേർഡ് 9 ഹന്ന ചാർലി സ്റ്റാൻഡേർഡ് 9A ശ്രീ അബ്രഹാം ജോസഫ് തുണ്ടിയത് മെമ്മോറിയൽ പ്രൈസ് ടു ദ ബെസ്റ്റ് ഓൾറൗണ്ടർ ഇൻ സ്റ്റാൻഡേർഡ് 10 റിയാൻ അബ്രാം രഞ്ജിത് ശ്രീ എഫ് എൻ ആസ്ക്വിത് മെമ്മോറിയൽ പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ സ്റ്റുഡൻസ് ഹു സെക്യൂർഡ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പ്ലേസസ് ഇൻ സ്റ്റാൻഡേർഡ് 5, 6 and 7 അവാർഡ് ടു ദോസ് ഹു സെക്യൂർഡ് ഹയസ്റ്റ് മാർക്ക് ഇൻ ഓൾ എക്സാമിനേഷൻസ് പുട്ട് ടുഗദർ ഫ്രം സ്റ്റാൻഡേർഡ് 5 ആരിഷി ധനേഷ് 5A സെക്കൻഡ് പ്ലേസ് ആഷിക് ടി ജി 5A ആൻഡ് വൺ മോർ പേഴ്സൺ ഹരീഷ് എച്ച് സ്റ്റാൻഡേർഡ് 5B താങ്ക് യു അച്ഛൻ അടുത്തതായി അവാർഡ് കൈമാറുന്നതിനായി റെവറൻഡ് ജോർജ് ചെറിയാൻ അച്ഛനെ ക്ഷണിക്കുന്നു ഫ്രം സ്റ്റാൻഡേർഡ് 6 ദേവി ദർശന എസ് യു പൈ 6A സെക്കൻഡ് പ്ലേസ് മുഹമ്മദ് സമീർ ഫ്രം 6B സ്റ്റാൻഡേർഡ് 7 സൈറ ചാർലി ഫ്രം സ്റ്റാൻഡേർഡ് 7B ആൻഡ് സൂര്യപ്രകാശ് ഫ്രം സ്റ്റാൻഡേർഡ് 7A ശ്രീ ജോർജ് തോമസ് പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ ബെസ്റ്റ് ഓൾറൗണ്ടർ ഇൻ യു പി സെക്ഷൻ പാർത്ഥിവ് മേനോൻ ഫ്രം സ്റ്റാൻഡേർഡ് 7A ശ്രീ ബി സി വർഗീസ് പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ സ്റ്റുഡൻസ് ഹു സെക്യൂർഡ് ഹയസ്റ്റ് മാർക്ക് ഫോർ മാത്തമാറ്റിക്സ് ഇൻ സ്റ്റാൻഡേർഡ് 9 ഇബ്രാഹിം ബിൻ ഷിഹാവ് സ്റ്റാൻഡേർഡ് 9B Reverend C.T. Abraham Proficiency Prize to the student who secures highest mark in social science in standard 9, Ibrahim Bin Shihab. Sri George Mani Memorial Proficiency Prize for those who got highest mark in science, standard 10, Vishnunath K.S. from 10A. Sri P.N. Parameshra Pillai Memorial Scholarship to the student who secures highest mark in Hindi examinations, standards 8, 9 and 10. From standard 8, Richin Emmanuel Roji, standard 8A. Standard 9, Ibrahim Bin Shihab. And standard 10, Rian Abraham Renjith. താങ്ക് യു അച്ഛൻ അടുത്തതായി അവാർഡ് കൈമാറുന്നതിനായി മുൻ പ്രിൻസിപ്പളായിരുന്ന ജെയ്സ് ടീച്ചറിനെ ക്ഷണിക്കുന്നു ശ്രീ കെ സി ചെറിയാൻ മെമ്മോറിയൽ സ്കോളർഷിപ്പ് ദോസ് ഹു പ്രൊമോട്ടഡ് ഫ്രം സ്റ്റാൻഡേർഡ് 9 ആൻഡ് സ്ട്രോങ് ഇൻ ഇംഗ്ലീഷ് വിഷ്ണുനാഥ് കെ എസ് ഫ്രം സ്റ്റാൻഡേർഡ് 10A ഓക്കെ ഡോക്ടർ ജഗി ഗ്രേസ് കൊച്ചുമേ അവാർഡ് നൽകുന്നതിനായി ക്ഷണിക്കുന്നു അവാർഡ് ഏറ്റുവാങ്ങുന്നത് വിഷ്ണുനാഥ് കെ എസ് ഫ്രം സ്റ്റാൻഡേർഡ് 10A സ്കൂളിൻ്റെ ഫോർമൽ പ്രിൻസിപ്പളായിരുന്ന മോൺസൺ ജി മാത്യു സാറിനെയും ക്ഷണിക്കുന്നു വേദിയിലേക്ക് ക്ഷണിക്കുന്നു അടുത്ത അവാർഡ് കൊടുക്കുന്നതിനായി ശ്രീ കെ സി ചെറിയാൻ മെമ്മോറിയൽ സ്കോളർഷിപ്പ് ദോസ് ഹു പ്രൊമോട്ടഡ് ഫ്രം സ്റ്റാൻഡേർഡ് 9 ആൻഡ് സ്ട്രോങ് ഇൻ ഇംഗ്ലീഷ് വിഷ്ണുനാഥ് കെ എസ് സ്റ്റാൻഡേർഡ് 10A നെക്സ്റ്റ് ശ്രീ ജേക്കബ് പി ജോസഫ് എൻഡോമെൻറ്റ് ഫോർ ദ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് ഇൻ ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ ഫ്രം ഹൈസ്കൂൾ സെക്ഷൻ ഏഞ്ചൽ ആൻഡ് സ്വീ ട്വിങ്കിൾ ഫ്രം സ്റ്റാൻഡേർഡ് 10A പൊന്നാട് ശ്രീ ബാബു സൈമൺ മെമ്മോറിയൽ പ്രൈസ് ടു ദ ബെസ്റ്റ് ആക്ടർ ആൻഡ് ആക്ട്രസ് ബെസ്റ്റ് ആക്ടർ ശ്രീ നോഹിൻ കോര
സ്റ്റാൻഡേർഡ് 10B. ആക്ട്രസ് സൈറ ചാർലി 7B. ശ്രീ ജോൺ മാത്യു ഡേവിഡ് മെമ്മോറിയൽ സ്കോളർഷിപ്പ് ടു ദ സ്റ്റുഡൻറ് ഇൻ നീഡ് ആൻഡ് ഗുഡ് ഇൻ സ്റ്റഡീസ് ഏബൽ ലാലു സ്റ്റാൻഡേർഡ് 7A. താങ്ക് യു കൊച്ചമ്മ അവാർഡ് നൽകുന്നതിനായി. തോമസ് പി ജോൺ സാറിനെയാണ് ക്ഷണിച്ചത്. അതിനുശേഷം മോൺസൺ സാറ് കടന്നു വരേണ്ടതാണ്. ഇപ്പോൾ തോമസ് പി ജോൺ സാറ് വേദിയിലേക്ക് കടന്നു. ശ്രീ സി ജെ തോമസ് പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ സ്റ്റുഡൻസ് ഹു സെക്യൂർഡ് ഫസ്റ്റ് ആൻഡ് ഫസ്റ്റ് പ്രൈസ് ഇൻ സ്ക്രിപ്ചർ എക്സാമിനേഷൻ സ്റ്റാൻഡേർഡ് 5 എഫ്രിൻ സനീഷ് ജോസഫ് സ്റ്റാൻഡേർഡ് 5A. സ്റ്റാൻഡേർഡ് 6 ആൻഡ് മേരി സനോജ് 6B. സ്റ്റാൻഡേർഡ് 7 ഹെലൻ മാത്യു. സ്റ്റാൻഡേർഡ് 8 റിച്ചിൻ ഇമ്മാനുവൽ റോജി. സ്റ്റാൻഡേർഡ് 9 സെവിൻ മൈക്കിൾ. സ്റ്റാൻഡേർഡ് 10 ക്രിസ്റ്റീന ഷിജു. സ്റ്റാൻഡേർഡ് 10 ക്രിസ്റ്റീന ഷിജു. ശ്രീ കെ ജെ മാത്യു മെമ്മോറിയൽ മോറൽ ഇൻസ്ട്രക്ഷൻ പ്രൈസസ് ടു ദ സ്റ്റുഡൻസ് ഹു സെക്യൂർഡ് ഫസ്റ്റ് പ്രൈസ് ഇൻ മോറൽ എക്സാമിനേഷൻ ഫ്രം സ്റ്റാൻഡേർഡ് 5 മുഹമ്മദ് സമീൻ 5A. നിഭ മിൻഹ ഫ്രം സ്റ്റാൻഡേർഡ് 6. ശ്രേയ ശരത് ഫ്രം 7. ശിവപ്രിയ എച്ച് സ്റ്റാൻഡേർഡ് 8. പാർവതി മേനോൻ സ്റ്റാൻഡേർഡ് 9. വിഷ്ണുനാഥ് കെ എസ് സ്റ്റാൻഡേർഡ് 10. താങ്ക് യു സാർ. അടുത്ത അവാർഡ് നൽകുന്നതിനായി സ്കൂളിൻ്റെ ഫോമർ പ്രിൻസിപ്പളായിരുന്ന മോൺസൺ ജി മാത്യു സാറിനെ ക്ഷണിക്കുന്നു. സ്ക്രിപ്ചർ ആൻഡ് മോറൽ വിന്നേഴ്സ് ഫ്രം ഹയർ സെക്കൻഡറി സെക്ഷൻ പ്ലസ് 1 ബാച്ച് അബിക ആൻഡ് മാത്യു ഫസ്റ്റ് പ്രൈസ്. സെക്കൻഡ് മന്യ രാജീവ്. ഫ്രം പ്ലസ് 2 സെക്ഷൻ ഫസ്റ്റ് പ്രൈസ് അലീന ജയമോൻ. സെക്കൻഡ് പ്രൈസ് മെറീസ് മറിയം ബെൻ. അലീന ജയമോൻ ആൻഡ് മെറീസ് മറിയം ബെൻ. മോറൽ എക്സാമിനേഷൻ ഫസ്റ്റ് പ്ലസ് 1 ബാച്ചിൽ നിന്നും മിസ്വാന ഫാത്തിമ. സെക്കൻഡ് ഐശ്വര്യ ലക്ഷ്മി. സെക്കൻഡ് ഇയറിൽ നിന്നും ദീപ്തി വർഗീസ്. സെക്കൻഡ് മാളവിക ബി കെ. താങ്ക് യു സാർ. അടുത്തതായി അവാർഡ് നൽകുന്നതിനായി സ്കൂളിൻ്റെ PTA പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ശ്രീ തോമസ് സി എബ്രഹാം പ്രൊഫിഷ്യൻസി പ്രൈസ് ടു ദ ബെസ്റ്റ് അത്ലറ്റ് ബോയ്സിൽ നിന്നും ആദിത്യൻ കൊച്ചുമോൻ ആൻഡ് അശ്വിൻ വി അനിൽ ഫ്രം സ്റ്റാൻഡേർഡ് 10C. ആദിത്യൻ കൊച്ചുമോൻ ആൻഡ് അശ്വിൻ വി അനിൽ. ഫ്രം ഗേൾസ് അമല ബി കൃഷ്ണ ആൻഡ് ഏഞ്ചൽ ആൻഡ് സിറ്റിംഗിൾ സ്റ്റാൻഡേർഡ് 10A. അമല ബി കൃഷ്ണ ആൻഡ് ഏഞ്ചൽ ആൻഡ് സിറ്റിംഗിൾ. പൊന്നാട്ട് ശ്രീ MM കുര്യൻ മെമ്മോറിയൽ പ്രൊഫഷൻസി പ്രൈസ് ടു ദ ഓൾറൗണ്ടർ ഇൻ സ്പോർട്സ് ആൻഡ് ഗെയിംസ് കിഡീസ് ബോയ്സ് അരുൺ ഗോപകുമാർ 7B.
From girls, Shreya PK 6A. Sub-junior section, boys, Kavin A 8C. And Asna Ansari from 8A. Junior boys, Adityan Kochumon from 10C and Ashwin Vianil. Adityan Kochumon and Ashwin V. Anil from 10C. Blessy Babu from 10A. Thank you, sir. അടുത്ത അവാർഡ് നൽകുന്നതിനായി സാലിക്കൊച്ചുമേ ക്ഷണിക്കുന്നു. ബെസ്റ്റ് എൻ സി സി കേഡറ്റ്സ് ഇൻ ദ ഇയർ 22-24 ബാച്ച്, ആൽഫി എം പി 9C, വിഷ്ണു എം 9B ആൻഡ് സെവിൻ മൈക്കിൾ ഫ്രം 9B. Best SPC cadets, Riyan Abraham Ranjit from 10B. Riyan Abraham Ranjit from 10B. Angel Ansi Tingle from 10A. And Ashwati KA from standard 10A. ഈ വാർഷികാഘോഷത്തിൽ സമ്മാനദാനം നിർവഹിച്ച എല്ലാ പ്രിയ അധ്യാപകരോടുമുള്ള ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തുന്നതിനായി സീനിയർ അസിസ്റ്റന്റ് ശ്രീമതി നാൻസി നാജൻ ടീച്ചറിനെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. വേദിയിലും സദസ്സിലുമുള്ള വ്യക്തികൾക്ക്, വിശിഷ്ട വ്യക്തികൾക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. നമ്മൾ ഇന്ന് നമ്മളുടെ മീറ്റിങ്ങിൻ്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും വളരെ ക്ഷീണിതരാണെന്നറിയാം. എങ്കിലും നന്ദി അർപ്പിക്കേണ്ടത് ഏറ്റവും വലിയൊരു ഘടകമായതുകൊണ്ട് ഏവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നമ്മളുടെ യോഗം അവസാനിപ്പിക്കുന്നതാണ്. സ്കൂൾ പ്രവർത്തനങ്ങളിൽ ശക്തമായി കൂടെ നിൽക്കുന്ന നമ്മളുടെ ലോക്കൽ മാനേജർ റവറൻ ജോർജ് ചെറിയാനച്ഛൻ, ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിച്ച ജോർജ് ചെറിയാനച്ഛനോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയെ അറിയിക്കുന്നു. തൻ്റെ ഏറ്റവും തിരക്കേറിയ സമയത്തിൽ നിന്ന് അല്പം നീക്കിവെച്ച് ഉദ്ഘാടന സമ്മേളനത്തിനായി എത്തിച്ചേർന്ന റവറൻ തോമസ് സാമുവേൽ തിരുമേനിയോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നന്ദിയെ അറിയിക്കുന്നു. നവീൻ കുമാർ എന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി നമ്മളുടെ പേരിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. ആ അഭിമാനവും സന്തോഷവും നവീനെ അറിയിക്കുന്നു. ഡോക്ടർ സാലി ജേക്കബ് കൊച്ചമ്മ, പലപ്പോഴും ടീച്ചറുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അസൂയയോടെയാണ് കേട്ടു നിൽക്കുന്നത്. വാക്കുകൾ ഇങ്ങനെ അനുസ്യൂതം പ്രവഹിക്കുന്നു. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. ഒരു നന്ദി പ്രസംഗത്തിന് നിൽക്കുമ്പോൾ അത് ഞാൻ എന്ന വ്യക്തിയല്ല ഇവിടെ നിൽക്കുന്നത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നിങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്നും എനിക്കറിയാം. പക്ഷേ വ്യക്തിപരമായ ഒരു കാര്യം കൂടി പറയുകയാണ്, 23 വർഷങ്ങൾക്ക് മുമ്പ് ടീച്ചറിൽ നിന്ന് ആദ്യമായിട്ട് സാലുക്കൊച്ചമ്മയെ കണ്ടപ്പോൾ ലഭിച്ച ആ സ്നേഹവും കരുതലും ഒക്കെ ഈ 2024 എത്തി നിൽക്കുമ്പോഴും അതേ അളവിൽ നിൽക്കുന്നു എന്നുള്ളത് ഹൃദയം നിറയ്ക്കുന്നതാണ്. പല ജീവിതത്തിൻ്റെ പല ദുർഘട സമയത്തും ശക്തിയോടെ കൊച്ചമ്മയ്ക്ക് നിൽക്കാൻ പറ്റിയത് ദൈവാനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ കരുതലുള്ളത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും കൊച്ചമ്മയുടെ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ മഹനീയ സാന്നിധ്യം ഉണ്ടാകും എന്ന് ഉറപ്പുണ്ട്. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൊച്ചമ്മയുടെ മക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും, ഇവിടെ എത്തിച്ചേർന്ന ഏവരെയും നന്ദിയോടെ ഓർക്കുന്നു. എത്തിച്ചേർന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവിടെ ഇന്നത്തെ ഒരു മീറ്റിംഗ് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാനും ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ നെടുംതൂണായി പ്രവർത്തിക്കുന്നതും
ഞങ്ങൾ പ്രവർത്തിക്കുന്നതിനും ഞങ്ങളെ സജ്ജരാക്കിയത് ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ പ്രിയപ്പെട്ട ജോർജ് വർഗീസ് സാറാണ്. സാറിനോടുള്ള നന്ദിയെ ഹൃദയപൂർവ്വം അറിയിക്കുന്നു. പ്രാരംഭ പ്രാർത്ഥന നടത്തി ഈ യോഗം അനുഗ്രഹപ്രദമാക്കിയ ആദരണീയനായ കെ ടി കുര്യൻ അച്ഛനോടുള്ള നന്ദി സ്നേഹപൂർവ്വം അറിയിക്കുന്നു. എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം അരുളിയ ഹയർ സെക്കൻഡറി വിഭാഗം സീനിയർ അസിസ്റ്റന്റ് കവിത ടീച്ചറോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പ്രാർത്ഥനാഗാനത്താൽ ഈ ദിനം അനുഗ്രഹപ്രദമാക്കിയ സ്കൂൾ ഗായക സംഘത്തോടുള്ള സ്നേഹവും നന്ദിയും പറയുന്നു. ഇത്തരത്തിലുള്ള സമ്മേളനം ആസൂത്രണം ചെയ്യുന്നതിനും സംഘടിപ്പിക്കുന്നതിനും തയ്യാറെടുപ്പും ശ്രദ്ധയും ആവശ്യമാണ്. പ്രിയങ്കരങ്ങളായ സഹപ്രവർത്തകരുടെ അമൂല്യ പ്രവർത്തനങ്ങൾക്ക് അവരുടെ പ്രതിബദ്ധതയ്ക്കും സന്നദ്ധതയ്ക്കും പേരുപേരായി ഓരോരുത്തരോടും നന്ദി അറിയിക്കട്ടെ. എല്ലാ എത്തിച്ചേർന്ന എല്ലാ മാതാപിതാക്കളോടും അഭ്യുദയകാംക്ഷികളോടും കാംക്ഷികളുടെയും അചഞ്ചലമായ പിന്തുണയും പ്രോത്സാഹനവും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ പിന്തുണയില്ലാതെ സ്കൂൾ മുന്നിട്ട് നിൽക്കുക അസാധ്യമാണ്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു. നമ്മളുടെ ശക്തമായ പിന്താങ്ങലോടെ ഒപ്പം നിൽക്കുന്ന പ്രവർത്തിക്കുന്നതാണ് നമ്മളുടെ പി ടി എ. ഈ ഏതൊരു സന്ദർഭത്തിലും പി ടി എ കമ്മിറ്റി അംഗങ്ങൾ വളരെ എന്താ കരുതലോടുകൂടി നമ്മളോടൊപ്പം നിൽക്കുന്നു. പി ടി എ പ്രസിഡൻറ്റ്, പി ടി എ വൈസ് പ്രസിഡൻറ്റ്, പി ടി എ കമ്മിറ്റി അംഗങ്ങൾ ഓരോരുത്തരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഈ വാർഷിക ദിനാഘോഷം ഭംഗിയാക്കാൻ യാതൊരു ഉപാധികളും കൂടാതെ ബെഞ്ചമിൻ ബെയ്ലി ഹാൾ അനുവദിച്ചു തന്ന കത്തീഡ്രൽ വികാരി ജോർജ് ചെറിയാൻ അച്ഛനോടും കമ്മിറ്റി അംഗങ്ങളോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. വാർഷികാഘോഷത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ സ്ഥല സൗകര്യങ്ങൾ ക്രമീകരിച്ച് നൽകിയതിന് നന്ദിയുടെ നിറകണ്ണുകളോടെ ഞങ്ങളുടെ കടപ്പാടും അറിയിക്കുന്നു. ഒരു യോഗത്തെ ആകർഷകമാക്കാനും അത് മനോഹരമാക്കി തീർക്കാനും ഒക്കെ നമ്മളുടെ ശബ്ദവും വെളിച്ചവും ഒക്കെ നമ്മൾക്ക് ആവശ്യമാണ്. അങ്ങനെ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ക്രമീകരിച്ച ബിജു പൂവന്തുരുത്തിനോടും അതേപോലെ നമ്മളുടെ ഈ ദിവസം സ്മരണീയമായിട്ട് നിലനിർത്താൻ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ നമ്മളേറെ സഹായിക്കുന്നുണ്ട്. ക്യാമറാമാൻ സിജി പള്ളത്തോടുള്ള നന്ദിയെ അറിയിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ കോളേജ് ഹൈസ്കൂളിൻ്റെ അഭിമാനവും നട്ടെല്ലുമായിരുന്നു നമ്മളുടെ മുൻ പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, ഓഫീസ് സ്റ്റാഫ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നതിലുള്ള ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുന്നു. അവരോടുള്ള സ്നേഹത്തെ അറിയിക്കുന്നു. ഇന്നും മറക്കാതെ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഏവർക്കും ഹൃദയം നിറഞ്ഞ കൂപ്പുകൈകൾ അർപ്പിക്കുന്നു. പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നു നമ്മളുടെ കുഞ്ഞുങ്ങൾ. സ്കൂളിൻ്റെ പേരുയർത്തുന്നത് അധ്യാപകരുടെ പിന്തുണയോടെ മുന്നിട്ട് നിൽക്കുന്ന നമ്മളുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. വാത്സല്യത്തോടെ ഓരോ കുഞ്ഞുങ്ങളോടുമുള്ള നന്ദിയെ അറിയിക്കുന്നു. ഇന്നത്തെ ഈ സമ്മേളനം മികച്ച രീതിയിൽ ആതിഥ്യം വഹിച്ച ആഷ്ലി ടീച്ചറോടും ടിജോ ടീച്ചറോടുമുള്ള കടപ്പെട്ടിരിക്കുന്നു. അവരുടെ ഗംഭീരമായ അവതരണത്തിനും യഥാർത്ഥമായ വാക്കുകൾക്കും നന്ദി പറയുന്നു. ഈ വർഷത്തെ വാർഷിക ദിനത്തിൻ്റെ വിജയത്തിനായി കൈകോർത്ത പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയെ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ടും അധ്യക്ഷൻ്റെ അനുമതിയോടെയും ഈ സമ്മേളനം അവസാനിപ്പിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദിയും സന്തോഷവും അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്കൂൾ അറ്റൻഷൻ. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചൽ യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭനാമേ ജാഗേ തവ ശുഭാശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. വിശിഷ്ട